స్టూడెంట్స్ కూడా ఉన్నారండి. ఆ స్టూడెంట్స్ గుడ్ మార్నింగ్ స్టూడెంట్స్, కేకా పెరుగుతుందా? కేకా పెరుగుతుందా ఎల్లకు? హలో గుడ్ మార్నింగ్ కేకా పెరుగుతుందా ఇంకా? ఆ గుడ్ మార్నింగ్, గుడ్ మార్నింగ్ కేకా పెరుగుతుందా? ఎల్లార్కు కేకాలో ఎల్లార్కు కేకా? ఓకే గుడ్ మార్నింగ్, గుడ్ మార్నింగ్. ഓക്കെ, നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. കഴിഞ്ഞ ക്ലാസ്സുകളെ പോലെയല്ല, കുറച്ചുകൂടെ നല്ല പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഇന്നത്തെ ക്ലാസ് എടുക്കാം. ഒരു 10 ക്വസ്റ്റ്യൻ നിങ്ങളുടെ കയ്യിൽ കിട്ടിയായിരുന്നല്ലോ അല്ലേ? അത് എല്ലാവരും ആൻസർ ചെയ്തോ? അത് എല്ലാവരും ആൻസർ ചെയ്തോ? ഓക്കെ, അപ്പൊ സെറ്റ്സിനെ കുറിച്ച് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞു തന്നുകൊണ്ട് നമുക്ക് ആൻസറിലോട്ട് കിടക്കാം. ഫസ്റ്റ് ഇയറിലെ ചാപ്റ്ററിലെയാണ് സെറ്റ്സ്, റിലേഷൻസ്, ഫംഗ്ഷൻസ്. പിന്നെ സെക്കൻഡ് ഇയറിൽ അത് തന്നെ വീണ്ടും പഠിക്കാനുണ്ട്, റിലേഷൻസ് ഫംഗ്ഷൻസ് എന്ന് പറഞ്ഞ് പഠിക്കാനുണ്ട്. അപ്പൊ നമ്മൾ ആ റിലേഷൻ ഫംഗ്ഷൻ സെക്കൻഡ് ഇയറിലെ നമ്മൾ പിന്നെ പഠിപ്പിക്കുന്നുള്ളൂ. നമ്മൾ ആ സ്റ്റാർട്ടിങ് ഫസ്റ്റ് ഇയറിലെ സെറ്റ്സ്, റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസ് ആണ് നമ്മൾ പറയുന്നത്, ഇതിനകത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്കറിയാം സെറ്റ് എന്താണെന്ന് അറിയാം. സെറ്റ് എന്താണ്? സെറ്റ് ഈസ് എ വെൽ ഡിഫൈൻഡ് കളക്ഷൻ ഓഫ് ഒബ്ജക്ട്സ്. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, സെറ്റ് ഈസ് എ വെൽ ഡിഫൈൻഡ് കളക്ഷൻ ഓഫ് ഒബ്ജക്ട്സ് ആണ് ഏറ്റവും ക്ലിയർ ആയിട്ടുള്ള ഡെഫിനേഷൻ എന്ന് പറയുന്നത്. ശരിയായി നിർവഹിക്കപ്പെട്ടിട്ടുള്ള കുറെ ഒബ്ജക്റ്റുകളുടെ കൂട്ടത്തെയാണ് സെറ്റ് എന്ന് വിളിക്കുന്നത്. സെറ്റ് എഴുതുമ്പോൾ നമ്മളിപ്പോ ഒരു സെറ്റ് എഴുതും, സെറ്റിന് ഈ സൈനാ കൊടുക്കുന്നത്, സെറ്റ്സ് ബ്രാക്കറ്റ്സ്. ഇതിനകത്ത് ഞാൻ കുറെ വിലകൾ എഴുതാൻ പോവാണ്, 1, 2, 3, 4, 5. ഒരു സെറ്റിനകത്ത് കൊടുക്കുമ്പോൾ, ഇതിനെ സെറ്റ് ബ്രാക്കറ്റ് കൊടുക്കുമ്പോൾ, നമ്മൾ സെറ്റ് എ ഈസ് ഈക്വൽ ടു 1, 2, 3, 4, 5. ഇനി ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് പഠിക്കാനുണ്ട്. ഈ 1, 2, 3, 4, 5 എന്ന് പറയുമ്പോൾ എന്താണ്? നാച്ചുറൽ നമ്പേഴ്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു 5 വരെ കറക്റ്റ് ആയിട്ട് എഴുതിയിരിക്കുക. അപ്പൊ ഇതൊരു സെറ്റ് ആണെന്ന് പറയാൻ പറ്റും. എന്നാൽ നാച്ചുറൽ നമ്പേഴ്സ് മൊത്തം നമുക്ക് ഒരു സെറ്റിൽ ഇടാൻ പറ്റുമോ? നാച്ചുറൽ നമ്പേഴ്സ് മൊത്തമായിട്ട് സെറ്റിൽ ഇടാൻ പറ്റുമോ? ബിക്കോസ് നാച്ചുറൽ നമ്പറിന് എൻഡിങ് ഉണ്ടോ? ഇല്ല, എക്സെട്ര ആയിട്ട് പോകും. അതുകൊണ്ട് ഇതൊരു പർട്ടിക്കുലർ കണ്ടീഷനിലാണെങ്കിൽ മാത്രമേ നമുക്ക് നാച്ചുറൽ നമ്പർ എഴുതാൻ പറ്റുകയുള്ളൂ. A is equal to 1, 2, 3, 4, 5 എന്ന് പറഞ്ഞാൽ natural numbers less than or equal to 5, അങ്ങനെ ഒരു കണ്ടീഷൻ കൊടുക്കാം. അപ്പൊ അങ്ങനെ ഒരു പർട്ടിക്കുലർ കണ്ടീഷൻ ഇല്ല, അതാണ് വെൽ ഡിഫൈൻഡ് എന്ന് പറയും. പർട്ടിക്കുലർ കണ്ടീഷനില് ഒരു സെറ്റിനെ എഴുതുന്നതിനെയാണ് നമ്മൾ ഒരു സെറ്റ് എന്ന് പറയും. സെറ്റ് ഈസ് എ വെൽ ഡിഫൈൻഡ് കളക്ഷൻ ഓഫ് ഒബ്ജക്ട്സ്, ആദ്യം അതാണ് നമ്മൾ പഠിക്കുന്നത്. പിന്നെ ഡിഫറെന്റ് ടൈപ്സ്. അപ്പൊ ഈ സെറ്റിനകത്ത് എത്ര എലമെന്റുകൾ ഉണ്ട്? 1, 2, 3, 4, 5 എലമെന്റ് ഉണ്ട്. അതിനെ നമ്മൾ സെറ്റിൽ പറയുന്നത് n of A is equal to 5. N of A is equal to 5 എന്ന് പറഞ്ഞതിന്റെ മീനിങ് എന്താണ്? നമ്പർ ഓഫ് ടേംസ് ഇൻ ദ സെറ്റ് എ, എന്ന് പറയുന്ന സെറ്റിലുള്ള എലമെന്റുകളുടെ എണ്ണത്തിനെയാണ് എൻ ഓഫ് എ എന്ന് പറയുന്നത്. അപ്പൊ നമ്പർ ഓഫ് ടേംസ് ഇൻ ദ സെറ്റ് എ ഈസ് എൻ ഓഫ് എ ഈസ് ഈക്വൽ ടു 5 എന്ന് പറയുന്നത്. ഇവിടെ നല്ല ക്ലിയർ ആണല്ലോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്, നമ്മൾ വളരെ ലിമിറ്റഡ് ടൈം ആണ്, അതുകൊണ്ട് എളുപ്പം പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സെറ്റ്സ്. ഒരുപാട് സെറ്റുകൾ പറയാനുണ്ട്, പക്ഷെ നമുക്ക് പ്രധാനപ്പെട്ടതും വളരെ അത്യാവശ്യമായിട്ടുള്ള സെറ്റുകൾ മാത്രമേ ഞാൻ പറയാം. ആദ്യം നിങ്ങൾ പഠിക്കാനുള്ള സീറോ സെറ്റ് എന്നാണ്. സീറോ സെറ്റിനെ നൾ സെറ്റ്, വോയിഡ് സെറ്റ്, ഇങ്ങനെ പല എംപ്റ്റി സെറ്റ്, ഇങ്ങനെ പല വാക്കുകളിൽ അറിയപ്പെടുന്നു. ഇപ്പൊ ചോദ്യം വരുമ്പോൾ ചിലപ്പോൾ സീറോ സെറ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ നൾ സെറ്റ് എന്ന് പറയാം, അല്ലെങ്കിൽ വോയിഡ് സെറ്റ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ എംപ്റ്റി സെറ്റ് എന്ന് വിളിക്കാം. വാട്ട് എവർ മേ ബി, എംപ്റ്റി സെറ്റ് ഈസ് ഡിനോട്ടഡ് ബൈ ഈ സിംബൽ. ഈ സിംബൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ എംപ്റ്റി സെറ്റ്, അല്ലെങ്കിൽ താൻ ഇങ്ങനെ ഡിനോട്ട് ചെയ്യുക, രണ്ട് സെറ്റ് ബ്രാക്കറ്റ് മാത്രം കൊടുക്കുക, ഇതും എംപ്റ്റി സെറ്റ്. ഇനി എന്താണ് എംപ്റ്റി സെറ്റ്?
A set consists of no element is called an empty set or null set or void set or empty set or zero set. ഒരു സെറ്റിൽ എലമെന്റുകളൊന്നും ഇല്ലാത്ത ഒരു കണ്ടീഷൻ പറഞ്ഞാൽ അതിനകത്ത് എലമെന്റുകൾ എഴുതാൻ പറ്റത്തില്ല. അത്ര സെറ്റുകളെയാണ് നമ്മൾ എംപ്റ്റി സെറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഞാനൊരു എക്സാമ്പിൾ നിങ്ങളോട് പറയാം. നാച്ചുറൽ നമ്പേഴ്സ് ബിറ്റ്വീൻ വൺ ആൻഡ് ടു, ഒന്നിനും രണ്ടിനും ഇടയ്ക്കുള്ള നാച്ചുറൽ നമ്പർ ഏതെങ്കിലും ഉണ്ടോ? ഒരു കണ്ടീഷൻ നമ്മൾ പറഞ്ഞേക്കാണ്, ഒന്നിനും രണ്ടിനും ഇടയ്ക്കുള്ള നാച്ചുറൽ നമ്പർ ഏതെങ്കിലും ഉണ്ടോ? ഒന്നിനും രണ്ടിനും ഇടയ്ക്ക് നാച്ചുറൽ നമ്പർ ഇല്ല. അപ്പൊ അത് അല്ല. അപ്പൊ ദാറ്റ് ഈസ് എൻ എക്സാമ്പിൾ ഓഫ് നൾ സെറ്റ് ആർ എംപ്റ്റി സെറ്റ്. വേറെ നിങ്ങൾക്ക് പറയാം, ഈവൻ നമ്പേഴ്സ് ബിറ്റ്വീൻ ടു ആൻഡ് ഫോർ, അല്ലെ ഫോർ ആൻഡ് സിക്സ്, അങ്ങനെ ഒരു കണ്ടീഷൻ പറയാനേ ഉള്ളൂ, സെറ്റ് വിലയില്ല. ഓഡ് നമ്പേഴ്സ് ബിറ്റ്വീൻ വൺ ആൻഡ് ത്രീ, ദേർ ഈസ് നോ ഓഡ് നമ്പേഴ്സ് ബിറ്റ്വീൻ വൺ ആൻഡ് ത്രീ, സോ ദാറ്റ്സ് സച്ച് എ ഫസ്റ്റ് ടൈപ്പ് ഓഫ് സെറ്റ് ഈസ് കോൾഡ് എംപ്റ്റി സെറ്റ്. ഓർ എ ഇ ഐ ഒ യു അല്ലാത്ത ഇംഗ്ലീഷ് വവൽസ്, വേറെ വവൽ ഉണ്ടോ എ ഇ ഐ ഒ അല്ലാതെ? ഉണ്ടോ? ഇല്ല. അപ്പൊ ഇതൊക്കെ എന്തിന് എക്സാമ്പിൾ ആണ്? ദീസ് ഓൾ ആർ സം ഓഫ് ദി എക്സാമ്പിൾസ് ഓഫ് എംപ്റ്റി സെറ്റ്. അപ്പൊ ഇനി എവിടെ ആണെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏത് ക്വസ്റ്റ്യനിലാണെങ്കിലും എംപ്റ്റി ആയിക്കോട്ടെ അല്ലെങ്കിൽ വോയിഡ് സെറ്റ് ആയിക്കോട്ടെ, ഇങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിമ്പിൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെയാണ് എംപ്റ്റി സെറ്റ്. ക്ലിയർ ആയല്ലോ. പിന്നെ രണ്ടാമത്തെ സെറ്റാണ് സിംഗിൾട്ടൺ സെറ്റ്. എന്താ സിംഗിൾ എന്ന് പറഞ്ഞാല് ഒറ്റ വില വരിക സെറ്റിൽ, അതിനെയാണ് സിംഗിൾട്ടൺ സെറ്റ് എന്ന് വിളിക്കുന്നത്. എ സെറ്റ് കൺസിസ്റ്റ് ഓഫ് ഓൺലി വൺ എലമെന്റ്, സച്ച് ടൈപ്പ് ഓഫ് സെറ്റ് ഈസ് വാട്ട് ഈസ് കോൾഡ് എ സിംഗിൾട്ടൺ സെറ്റ്. സിംഗിൾട്ടൺ സെറ്റിന് എക്സാമ്പിൾ നിങ്ങൾക്ക് പറയാമോ? നാച്ചുറൽ നമ്പേഴ്സ് ബിറ്റ്വീൻ വൺ ആൻഡ് ത്രീ, ഒന്നിനും മൂന്നിനും ഇടയ്ക്കുള്ള നാച്ചുറൽ നമ്പർ ഒരെണ്ണയുള്ളൂ, അതേതാ? ടു. സോ ദാറ്റ് ഇസ് ആൻ എക്സാമ്പിൾ ഓഫ് സിംഗിൾട്ടൺ സെറ്റ്. ദാറ്റ് മീൻസ് എ സെറ്റ് കൺസിസ്റ്റ് ഓഫ് ഓൺലി വൺ എലമെന്റ് ഓർ എ സിംഗിൾ എലമെന്റ്, ദാറ്റ് ഇസ് സച്ച് ടൈപ്പ് ഓഫ് സെറ്റ് ഈസ് കോൾഡ് എ സിംഗിൾട്ടൺ സെറ്റ്. അതിനകത്ത് ഒരു എലമെന്റ് കൂടും. അപ്പോ സിംഗിൾട്ടൺ സെറ്റ് മനസ്സിലായി. ഇനിയും പറയാൻ പോകുന്നത് അതിനകത്ത് വേറൊരു തരം സെറ്റാണ്, നൾ സെറ്റായി സിംഗിൾട്ടൺ സെറ്റായി. പിന്നെ ഇക്വലന്റ് സെറ്റ്സ് ഉണ്ട്. രണ്ട് സെറ്റ് ഇക്വലന്റ് ആണെന്ന് പറഞ്ഞാല് എ ഇസ് ഈക്വൽ ടു ഒരു സെറ്റ് വൺ ടു ത്രീ, ബി ഇസ് ഈക്വൽ ടു അനദർ സെറ്റ് ടു ഫോർ ഫൈവ്. ഇതൊരു ഈക്വലന്റ് സെറ്റാണ്, കാര്യം രണ്ടിനകത്തുള്ള നമ്പർ ഓഫ് എലമെന്റുകൾ ഈക്വൽ ആയിരിക്കും, തുല്യമാകണമെന്നില്ല. രണ്ടിലും ഒരേ എലമെന്റുകൾ വേണമെന്നില്ല. ഇവിടെ എക്കകത്ത് എത്ര നമ്പർ ഓഫ് എലമെന്റ്സ് ഉണ്ട്? എക്കകത്ത് എത്ര നമ്പർ ഓഫ് എലമെന്റ്സ് ഉണ്ട്? ത്രീ. ബിക്കകത്ത് എത്ര നമ്പർ ഓഫ് എലമെന്റ്സ് ഉണ്ട്? Therefore, number of elements of both A and B are equal. അങ്ങനെയുള്ള അത് എലമെന്റുകളെല്ലാം സെയിം ആയിരിക്കണമെന്നില്ല. അങ്ങനെയുള്ള എലമെന്റുകൾ വരുന്ന സെറ്റിനെ വിളിക്കുന്ന പേരാണ് ഇക്വലൻസ് സെറ്റ്സ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആയോ? ഇതിനകത്ത് എലമെന്റുകളെല്ലാം സെയിം ആയിരിക്കണമെന്നില്ല, ഏത് ഭാഗം. പക്ഷെ ഇതിനകത്ത് മൂന്ന് വില ഉണ്ടെങ്കിൽ ഇതിനകത്ത് മൂന്ന് വില ആയിരിക്കണം. അങ്ങനത്തെ സെറ്റുകളെ നമ്മൾ ഇക്വലൻസ് സെറ്റ് എന്ന് വിളിക്കുന്നത്. പിന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഡിസ്ജോയിന്റ് സെറ്റ്സ്. ഡിസ്ജോയിന്റ് സെറ്റ്സ് എന്ന് പറഞ്ഞാൽ രണ്ട് സെറ്റിനകത്ത് ഒരു എലമെന്റ് പോലും കോമൺ വരാൻ പാടില്ല. അപ്പൊ ഇവിടെ ഈ സെറ്റിനകത്ത് കോമൺ ആയിട്ട് ഏത് വിലയുണ്ട്? ഏതുണ്ട്? ടു ഉണ്ട്. ആ അപ്പൊ രണ്ട് സെറ്റ് ഉണ്ടെങ്കിൽ അതിനകത്ത് രണ്ടിനകത്ത് ഇപ്പൊ എ ഇസ് ഈക്വൽ ടു എ ബി സി, ബി ഇസ് ഈക്വൽ ടു ഡിഇ എഫ്, ഇതിനകത്ത് കോമൺ ആയിട്ട് വിലകൾ വല്ലതും വരുന്നുണ്ടോ? അപ്പൊ കോമൺ വിലകൾ വരാത്ത സെറ്റുകളെയാണ്, ഇത് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിക്കാറുണ്ട്, ഡിസ്ജോയിന്റ് സെറ്റ്സ് എന്ന് പറയുന്നത്. ദ ടു സെറ്റ്സ് ഹാസ് നോ കോമൺ എലമെന്റ്, ദെൻ സച്ച് ടൈപ്പ് ഓഫ് സെറ്റ് ഈസ് വാട്ട് ഈസ് നോൺ ആസ് എ ഡിസ്ജോയിന്റ് സെറ്റ്സ് എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ ഒരു ഡിസ്ജോയിന്റ് സെറ്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? സീറോ സെറ്റ്, സിംഗിൾട്ടൺ സെറ്റ്, ഈക്വലന്റ് സെറ്റ്സ്, നൗ ഡിസ്ജോയിന്റ് സെറ്റ്സ്. അത്രയും ക്ലിയർ ആണോ? ഓക്കെ, നമ്മുടെ ലിമിറ്റഡ് ടൈം കൊണ്ട് എനിക്ക് ചില സ്പീഡിൽ പറഞ്ഞു പോയേ പറ്റുള്ളൂ. പറഞ്ഞ അത്രയും ചാപ്റ്റർ കാത്തു തീർക്കണമെങ്കിൽ ചില സ്പീഡിൽ പോയേ പറ്റുള്ളൂ. അതുകൊണ്ട് അങ്ങനെ പറയും. ഓക്കെ, പിന്നെ നമ്മൾ പറയുന്നത് യൂണിവേഴ്സൽ സെറ്റ് എന്ന് പറയും. എന്താ യൂണിവേഴ്സൽ സെറ്റ് എന്ന് പറയുന്നത്? എല്ലാ സബ്സെറ്റുകളുടെയും കൂട്ടത്തെയാണ് യൂണിവേഴ്സൽ സെറ്റ്. എപ്പോഴും യൂണിവേഴ്സൽ സെറ്റ് എന്ന് പറഞ്ഞാൽ വലിയ വിലയായിരിക്കും. അപ്പൊ സബ്സെറ്റുകളുടെ കൂട്ടത്തെയാണ് നമ്മൾ യൂണിവേഴ്സൽ സെറ്റ് എന്ന് വിളിക്കുന്നത്. അതായത് കുറേ സബ്സെറ്റുകളുടെ ഗ്രൂപ്പ് ഓഫ് സബ്സെറ്റ്സിനെയാണ് നമ്മൾ യൂണിവേഴ്സൽ സെറ്റ് എന്ന് വിളിക്കുന്നത്. യൂണിവേഴ്സൽ സെറ്റിനെ ഡിനോട്ട് ചെയ്യുന്ന സിമ്പിൾ എന്താ? ആർക്കെങ്കിലും പറയാം? ഇംഗ്ലീഷിലെ ലെറ്റർ ആ യൂണിവേഴ്സൽ സെറ്റിനെ ഡിനോട്ട് ചെയ്യുന്നത് ഏതാ? ആ യു കൊണ്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. യൂണിവേഴ്സൽ സെറ്റ് ഈസ് ഡിനോട്ടഡ് ബൈ യു. ഈ യു എന്ന് പറയുന്ന സെറ്റിന്റെ സബ്സെറ്റുകളായിരിക്കും ബാക്കി എ ആയാലും ബി ആയാലും എല്ലാം അതിന്റെ സബ്സെറ്റുകളായിരിക്കും. യുവിനകത്തു നിന്ന് ഉണ്ടായേക്കുന്ന സെറ്റുകളാണ് ബാക്കി സെറ്റുകളെല്ലാം, സബ്സെറ്റുകളെല്ലാം. അതുകൊണ്ട് അതിനെ നമ്മൾ യു എന്നാണ് വിളിക്കുന്നത്. ഓൾ സെറ്റിന്റെ സെറ്റ് ഓഫ് ഓൾ സബ്സെറ്റ്സ് ഓഫ് എ സെറ്റ് ഈസ് വാട്ട് ഈസ് നോൺ ആസ് യൂണിവേഴ്സൽ സെറ്റ്. സെറ്റ് ഓഫ് ഓൾ സബ്സെറ്റ് ഓഫ് എ സെറ്റ് ഈസ് വാട്ട് ഈസ് നോൺ ആസ് യൂണിവേഴ്സൽ സെറ്റ് എന്ന് വിളിക്കുന്നത്. അപ്പൊ യൂണിവേഴ്സൽ സെറ്റിനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് യു എന്ന് പറയുന്ന ഒരു വാല്യൂ ഉണ്ടായിരിക്കും യൂണിവേഴ്സൽ സെറ്റിനെ ഡിനോട്ട് ചെയ്യുന്നത്. ദാറ്റ് ഇസ് ഡിനോട്ടഡ് ബൈ യു ഉണ്ടായിരിക്കും.
അപ്പോൾ എന്താണ് യൂണിവേഴ്സൽ സെറ്റ്? സെറ്റ് ഓഫ് ഓൾ സബ്സെറ്റ്സ് ഓഫ് എ സെറ്റ് ഈസ് വാട്ട് ഈസ് നോൺ ആസ് യൂണിവേഴ്സൽ സെറ്റ് എന്ന് വിളിക്കും. അങ്ങനെയാണെങ്കിൽ യൂണിവേഴ്സൽ സെറ്റ് എങ്ങനെയായിരിക്കും നമുക്ക് എഴുതാൻ പറ്റുന്നത്? യു ഈസ് ഈക്വൽ ടു, ഞാൻ എഴുതാൻ പോവാണ്, 0, 1, 2, 3, 4, 5, 6, 7 വരെ. ഇനി എഴുതുന്ന സബ്സെറ്റുകളല്ല ഇതിനകത്തുള്ള വിലകൾ മാത്രമേ ആകാം. യൂണിവേഴ്സൽ സെറ്റിൽ നിന്നാണ് സബ്സെറ്റുകൾ ഉണ്ടാകുന്നത്. അപ്പൊ ഏത് പറയുന്ന ഒരു സബ്സെറ്റ് ഉണ്ടാകും? എ ഈസ് ഈക്വൽ ടു 0, 1, 4. ബി ഈസ് ഈക്വൽ ടു വേറൊരു സബ്സെറ്റ് ഉണ്ടാകും 2, 5, 7. ഇതിനകത്തുനിന്ന് ഉണ്ടായിരിക്കുന്ന സബ്സെറ്റുകളാണ് ബാക്കിയല്ല. വലിയൊരു സെറ്റിനകത്ത് കുറേ സബ്സെറ്റുകൾ ഉണ്ടാകാം. അപ്പൊ എ ഈസ് എ സബ്സെറ്റ് ഓഫ് ബി എന്നുള്ളത് നമ്മൾ എഴുതുന്നത് ഈ സിമ്പൽ കൊണ്ടാണ്. ഇതിനെ നമ്മൾ സബ്സെറ്റ് ഓഫ് ബി, എ ബി എയുടെ സബ്സെറ്റ് ആണെന്ന് വായിക്കുന്നത് ഇങ്ങനെ. എ സി ബി എന്നല്ല വായിക്കുന്നത്, എ ഈസ് എ സബ്സെറ്റ് ഓഫ്. ഇങ്ങനെ കുറെ സിമ്പിൾസ് കൂടി ഇതിനകത്ത് നിങ്ങൾ ഓർത്തിരിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതാണ് കുറെ കാര്യങ്ങൾ ഓർത്തിരിക്കേണ്ടത്. യൂണിവേഴ്സൽ സെറ്റ് ഉണ്ട്, യൂണിവേഴ്സൽ സെറ്റിൽ നിന്നാണ് സബ്സെറ്റുകൾ ഉണ്ടായിരിക്കുന്നത്. സെറ്റ് ഓഫ് ഓൾ സബ്സെറ്റിനെയാണ് യൂണിവേഴ്സൽ സെറ്റ് എന്ന് വിളിക്കുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഓർത്തിരിക്കുന്നത്. ഇതും കഴിഞ്ഞിട്ടാണ് ഈ പവർ സെറ്റ് പറയുന്നത്. അപ്പൊ യൂണിവേഴ്സൽ സെറ്റ് എന്ന് പറഞ്ഞാൽ എപ്പോഴും എ ബി സബ്സെറ്റുകളാണെങ്കിൽ, അല്ലെ എ ബി സി കുറെ സബ്സെറ്റുകൾ, ഇതിനകത്തും നമുക്ക് എഴുതാൻ പറ്റും. ഇതിന്റെ എല്ലാം മെയിൻ സെറ്റ് ഏത് സെറ്റാ? മെയിൻ യൂണിവേഴ്സൽ സെറ്റ്, യൂണിവേഴ്സൽ സെറ്റിന്ന് എഴുതാൻ പറ്റും. ഇനി നമ്മൾ പറയാൻ പോകുന്ന പവർ സെറ്റ് എന്നാണ്. പവർ സെറ്റ് എന്താണെന്ന് പറയാമോ? പവർ സെറ്റ് എന്ന് പറഞ്ഞാല് ഇപ്പൊ ഞാൻ എ ഈസ് ഈക്വൽ ടു ഒരു സെറ്റ് എഴുതാൻ പോവാണ്, 1, 2 എന്ന് പറഞ്ഞൊരു സെറ്റ് എഴുതാൻ പോകും. ഇതിന്റെ പവർ സെറ്റ് ഓഫ് എ ഡിനോട്ട് ചെയ്യുന്ന പി ഓഫ് എ കൊണ്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഇത് പ്രോബബിലിറ്റി ക്യാരക്ടർ അല്ലെങ്കിൽ പ്രോബബിലിറ്റി ഓഫ് എ എന്നാണ്. ഇവിടെ ആകുമ്പോൾ ഇത് പവർ സെറ്റ് ഓഫ് എ എന്നാണ് ഡിനോട്ട് ചെയ്യുന്നത്. എപ്പോഴും പവർ സെറ്റ് എഴുതുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഏത് പവർ സെറ്റ് എന്ത് എഴുതിയാലും ഇതിനകത്ത് ഉണ്ടാക്കാവുന്ന എല്ലാ സബ്സെറ്റുകളെയാണ് ഇതിന്റെ പവർ സെറ്റ് എന്ന് വിളിക്കുന്നത്. ഈ സെറ്റിനകത്ത് ഉണ്ടാക്കാവുന്ന എല്ലാ സബ്സെറ്റുകളും എപ്പോഴും ഓർത്തിരിക്കണം, ഫൈ അതിനകത്ത് എപ്പോഴും ഉണ്ടാകും. പവർ സെറ്റ് ഏത് എഴുതിയാലും നൾ സെറ്റ് അതിന്റെ ഒരു സബ്സെറ്റ് ആയിരിക്കും. പിന്നെ ഓരോ വിലയായിട്ട് നോക്കില്ല, 1 ഒരു സെറ്റാണ്, 2 ഒരു സെറ്റാണ്, പിന്നെ 1, 2 ഒരു സെറ്റാണ്. ഇത്രയുമാണ് ഇതിന്റെ പവർ സെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എയ്ക്കകത്ത് 2 എലമെന്റ് ഉണ്ടെങ്കിൽ പവർ സെറ്റ് ഓഫ് എയ്ക്കകത്ത് എത്ര എലമെന്റ് കാണും? നിങ്ങൾ നോക്കിയിട്ട് പറഞ്ഞേ, എയ്ക്കകത്ത് 2 എലമെന്റ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ എയുടെ പവർ സെറ്റിനകത്ത് എത്ര എലമെന്റുകൾ ഉണ്ട്, എത്ര സബ്സെറ്റുകളും? 4 എണ്ണം. അപ്പൊ ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാവുന്ന ഇൻഡയറക്ട് ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിക്കാം. എ കണ്ടെയ്ൻസ് 2 എലമെന്റ്സ്, ദെൻ പവർ സെറ്റ് ഓഫ് എ കൺസിസ്റ്റ് ഓഫ് ഡാഷ് എലമെന്റ്സ്. പവർ സെറ്റ് ഓഫ് എയ്ക്കകത്ത് എത്ര എലമെന്റ് കാണും? 4 എലമെന്റുകൾ കാണും. ഇത് ക്ലിയർ ആയോ? ക്ലിയർ ആയി. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞ കാര്യം, ഓക്കെ, അപ്പൊ ഇന്ന് അപ്പൊ 3 വിലകൾ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പവർ സെറ്റ് മാറിക്കൊണ്ടേ. So whatever may be the number of terms in A, then power set of A is അതുമായിട്ടൊരു റിലേഷൻ ആയിരിക്കും പവർ സെറ്റ് ഓഫ് എ എന്ന് പറയുന്നത് പോകും. ഇത്രയും കാര്യങ്ങൾ അതിനകത്ത് നമ്മൾ പവർ സെറ്റുകൾ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സെറ്റിനെ കുറിച്ച് പറയുന്നു. അപ്പൊ നമ്മൾ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സെറ്റിനെ കുറിച്ച് പറഞ്ഞു, എംപ്റ്റി സെറ്റ്, സിംഗിൾട്ടൺ സെറ്റ്, പിന്നെ ഇക്വലന്റ് സെറ്റ്സ്, പിന്നെ ഡിസ്ജോയിന്റ് സെറ്റ്സ്, യൂണിവേഴ്സൽ സെറ്റ്, സബ്സെറ്റ്സ് ആൻഡ് പവർ സെറ്റ്സ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് പഠിച്ചിരിക്കുന്നു. ഇതെല്ലാം ഇതിനകത്ത് നിന്നൊക്കെ ചെറിയ ചെറിയ ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കാൻ. നിങ്ങൾ ഇതെല്ലാം ക്ലിയർ ആയിട്ട് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഏതൊരു സെറ്റിനെയും പലതരത്തിൽ റെപ്രസെന്റ് ചെയ്യാം. ദാറ്റ് മീൻസ് റെപ്രസെന്റേഷൻ ഓഫ് സെറ്റ്സ്. നിങ്ങൾക്ക് പ്രധാനമായിട്ട് 2 എണ്ണമാണ് പഠിക്കാനുള്ളത്. അതുകൂടാതെ ആരോ ഡയഗ്രാം, ട്രീ ഡയഗ്രാം, ടേബിൾ ഡയഗ്രാം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് മെയിൻ ആയിട്ട് 2 എണ്ണമേ പഠിക്കാനുള്ളൂ. 2 ഫോമിലാണ് സെറ്റുകളെ റെപ്രസെന്റ് ചെയ്യുന്നത്. വാട്ട് ആർ ദ 2 ഫോംസ് ദാറ്റ് എ സെറ്റ് റെപ്രസെന്റ്സ്? ഏതൊക്കെയാണ് 2 ഫോമുകൾ? ഫസ്റ്റ് വൺ ഈസ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, റോസ്റ്റർ ഫോം ഓർ റോസ്റ്റർ മെത്തേഡ്. റോസ്റ്റർ ഫോം എന്ന് കേട്ടിട്ടുണ്ടോ? ഓക്കെ, റോസ്റ്റർ ഫോം. സെക്കൻഡ് മെത്തേഡ് എന്ന് പറയുന്നത് സെറ്റ് ബിൽഡർ ഫോം എന്ന് പറയും. ഏതൊരു സെറ്റിനെയും റെപ്രസെന്റ് ചെയ്യുന്ന 2 ഫോംസ് ആണ് റോസ്റ്റർ ഫോം ആൻഡ് സെറ്റ് ബിൽഡർ. കൂടാതെ ആരോ ഡയഗ്രാം, ട്രീ ഡയഗ്രാം ഒക്കെ ഉണ്ട്. അതിനകത്ത് വലിയ കാര്യം വരുന്നില്ല. നിങ്ങൾക്ക് മെയിൻ ആയിട്ട് പഠിക്കാനുള്ളത് ഈ 2 ഫോംസ് ആണ്. സോ ദേർ ആർ 2 ടൈപ്സ് ഓഫ് റെപ്രസെന്റേഷൻ ഓഫ് സെറ്റ്സ്, നെയ്മലി റോസ്റ്റർ മെത്തേഡ് ആൻഡ് സെറ്റ് ബിൽഡർ മെത്തേഡ്, അല്ലെങ്കിൽ റോസ്റ്റർ ഫോം ആൻഡ് സെറ്റ് ബിൽഡർ ഫോം. ഈ 2 മെത്തേഡാണ് പഠിക്കാനുള്ളത്. അപ്പൊ അതിന് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. റോസ്റ്റർ ഫോം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? നമുക്കിപ്പോ ഒരു കണ്ടീഷൻ തന്നിട്ട് ആ കണ്ടീഷനകത്തുനിന്ന് കാര്യങ്ങൾ ഇങ്ങനെ സെറ്ററാക്കിട്ട് ഫോം ആയിട്ട് എഴുതുന്നതിനെയാണ് റോസ്റ്റർ ഫോം അല്ലെങ്കിൽ റോസ്റ്റർ മെത്തേഡ് എന്ന് പറയുന്നത്. നമുക്കൊരു കണ്ടീഷൻ ആയിരിക്കും തന്നെ, എന്തെങ്കിലും ഒരു കണ്ടീഷൻ തരുന്നു. ആ കണ്ടീഷനകത്തുനിന്ന് ആ കണ്ടീഷനിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ സെറ്ററാക്കിട്ടിൽ ഫോം ആയിട്ട് എഴുതുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? റോസ്റ്റർ ഫോം എന്ന് വിളിക്കുന്നത്. That form is what is known as roster form. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയാം. അപ്പൊ റോസ്റ്റർ ഫോം എഴുതുമ്പോ ഇങ്ങനെ ചോദ്യം ഇങ്ങനെയാണ് വരുന്നത്, എ ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ്
കുത്തും കോമയും കൊടുത്താൽ സച്ച് ദാറ്റ് എന്നാണ് ഞാൻ വായിക്കുന്നത്. ബോർഡ് കാണാമല്ലോ. ഓക്കെ, അപ്പൊ ഇതിനെ നിങ്ങൾ ഓക്കെ ഇത്രയും ഇത്രയും കാര്യങ്ങൾ ആദ്യം ഓർക്കണം. ഈ കോഡ് എന്ന് പറയുന്നത് എ ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ്. ദേർ ഈസ് എ ഒരു കണ്ടീഷൻ കൊടുക്കാൻ പോവാണ്. ഇവിടെ ഞാൻ ഒരു കണ്ടീഷൻ കൊടുക്കുന്നു, വൺ ലെസ് ദാൻ ഓർ ഈക്വൽ ടു എക്സ് ലെസ് ദാൻ ഓർ ഈക്വൽ ടു വൈ. ഇതാ കണ്ടീഷൻ. ഈ കണ്ടീഷനെ നിങ്ങൾ റോസ്റ്റർ ഫോമിൽ എഴുതാനാണ് ചോദ്യം. മീൻസ് ദ റോസ്റ്റർ ഫോം ഓഫ് ദിസ് സെറ്റ് എ ഈസ് ഈക്വൽ ടു set of all x such that 1 less than or equal to x less than or equal to 5 is endanu choichal thannekana karyathe nammal ayinte condition bracket thana ore form aayittu ediyam idinte artham endanu x inde vela 1 thotta 5 vareulla velagalana allengil less than or equal to kodutekunnondu 1 thotta 5 vare kodukam adhe samayathe less than maatrame ullayirengil 1 nu 5 nu edakkulla velagale kodukam appo ivda namukku engane ezhudam a is equal to 1 2 3 4 ഇതാണ് ഇതിന്റെ റോസ്റ്റർ ഫോം എന്ന് പറയുന്നത്. എപ്പോഴും ഓർത്തിരിക്കണം, റോസ്റ്റർ ഫോം എഴുതുമ്പോൾ ഇങ്ങനൊരു കണ്ടീഷൻ തരുന്നു. ആ കണ്ടീഷനെ നമ്മൾ കണ്ടീഷന് തന്നിരിക്കുന്ന കണ്ടീഷനെ അതിന്റെ വേർഡ്സിൽ അല്ലെങ്കിൽ അതിനകത്തുള്ള എലമെന്റുകളെ കോമായിട്ട് എഴുതുന്നതിനെ സെറ്റ് ബ്രാക്കറ്റിൽ എഴുതുന്നതിനെയാണ് റോസ്റ്റർ മെത്തേഡ്. ദാറ്റ് മെത്തേഡ് ഈസ് വാട്ട് ഈസ് നോൺ ആസ് റോസ്റ്റർ ഫോം എന്ന് പറയും. ക്ലിയർ ആയോ? ഓക്കെ ഓക്കെ, വേറൊന്ന് നമുക്ക് നോക്കാം. എ ഈസ് ഈക്വൽ ടു A is equal to set of all x such that x square minus 5x plus 6. Do you want to look at the structure? Its roster form is roster form. And now we change that x into values. Can't do it. That's not it. X into value can't do it. Because the second degree equation, and quadratic equation, and x can't do it. Minus b plus or minus root of b square minus 4ac by 2. You guys have studied that. Understood? അല്ലെങ്കിൽ ഇവിടെ രണ്ട് സംഖ്യകൾ തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ മൈനസ് വൈയും അതേ രണ്ട് സംഖ്യകൾ തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ പ്ലസ് സിക്സും കിട്ടണം. നമുക്ക് സംഖ്യകൾ ഏതൊക്കെയാ? മൈനസ് ടുവും ഓർക്കുന്നുണ്ട്. ഏതൊക്കെയാണ്? ഇത് നിങ്ങൾക്ക് നേരത്തെ പഠിച്ചിട്ടുള്ള കാര്യം. സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻ, ക്വാഡ്രാറ്റിക് ഇക്വേഷൻ. രണ്ട് വിലകൾ ഏതൊക്കെയായിരിക്കും? മൈനസ് ത്രീ. ഓക്കെ, അത് നമ്മൾ സെറ്റിൽ എഴുതുമ്പോൾ എക്സ് മൈനസ് ടു എക്സ് മൈനസ് ത്രീ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ എഴുതുമ്പോൾ അതിന്റെ പോസിറ്റീവ് ആയിരുന്നത് ടുവും. ഇതിന്റെ സൊല്യൂഷൻ എന്ന് പറയുന്നത് ഇപ്പൊ ഇത്രയും മാത്രമേ തരത്തുള്ളൂ. ദ റോസ്റ്റർ ഫോം ഓഫ് എക്സ് എ ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് സ്ക്വയർ മൈനസ് ഫൈവ് എക്സ് പ്ലസ് സിക്സ് ഈസ് എ ഈസ് ഈക്വൽ ടു ടു കോമ. അപ്പൊ തന്നേക്കുന്ന കണ്ടീഷനെ അതിന്റെ രീതിക്കനുസരിച്ച് സെറ്റ് ബ്രാക്കറ്റിൽ കോമായിട്ട് എഴുതുന്ന ഫോമിനെയാണ് എന്ത് വിളിക്കുന്നത്? ദിസ് മെത്തേഡ് ഈസ് വാട്ട് ഈസ് നോൺ ആസ് എന്തെന്ന് വിളിക്കുന്നത്? റോസ്റ്റർ ഫോം എന്ന് വിളിക്കുന്നത്. ഓക്കെ, റോസ്റ്റർ ഫോം. ഇനി രണ്ടാമത്തെ ഫോം നേരെ തിരിച്ചൊക്കെ പറഞ്ഞാൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നേരെ തിരിച്ചു പറയാം. ഇപ്പൊ നമ്മൾ റോസ്റ്റർ ഫോം എഴുതിയതായിരിക്കും അതിന്റെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അതിന് മുമ്പ് എഴുതിയ പോലെ എഴുതുന്നതിനെയാണ് സെറ്റ് ബിൽഡർ ഫോം എന്ന് പറയുന്നത്. ദാറ്റ് ഫോം ഈസ് വാട്ട് ഈസ് നോൺ ആസ് സെറ്റ് ബിൽഡർ ഫോം എന്ന് പറയും. നമുക്ക് നോക്കാം എന്താ സെറ്റ് ബിൽഡർ ഫോം. സെറ്റ് ബിൽഡർ ഫോം എഴുതുമ്പോഴും ഇതുപോലെ സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് അങ്ങനെയൊക്കെ എഴുതണം നമ്മൾ. അപ്പൊ നമുക്ക് സെറ്റ് ബിൽഡർ ഫോം എന്ന് പറഞ്ഞാൽ റോസ്റ്റർ ഫോം പോലെ നമുക്കൊരു കണ്ടീഷൻ റോസ്റ്റർ ഫോമിൽ തരിക, അതിനെയാണ് സെറ്റ് ബിൽഡർ ഫോം എന്ന് വിളിക്കുന്നത്. നോക്കാം. A is equal to, ഞാൻ ഇവിടെ കുറച്ച് കണ്ടീഷൻസ് എഴുതാൻ പോവാം. 2, 3, 5, 7, 11, 30, 70, 90. Write its roster form. ഇത് ഇപ്പൊ റോസ്റ്റർ ഫോം. Write its set builder form. How to write its set builder form? ഈ തന്നേക്കുന്ന കാര്യത്തിന് ഒരു കണ്ടീഷൻ ആക്കിയത് മുമ്പേ നമ്മൾ കണ്ടീഷനിൽ നിന്ന് ഇങ്ങനെ ആക്കുക. ഇവിടെ നേരെ തിരിച്ച് ഇതിനകത്തു നിന്ന് കണ്ടീഷൻ എഴുതുക. അപ്പൊ നമുക്ക് എഴുതാം എ ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ്. ഒരു വിലകളെ ഉള്ളല്ല, അതുകൊണ്ട് സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ്. ഇതെന്താ എഴുതിയേക്കുന്ന നമ്പറിന്റെ പ്രത്യേകത? എന്താ ആ പ്രൈം നമ്പർ ലെസ് ദാൻ 20? 20നേക്കാൾ ചെറുതായിട്ടുള്ള എല്ലാ പ്രൈം നമ്പറും എഴുതിയിട്ടുണ്ട്. സ്റ്റാർട്ടിംഗ് പ്രൈം നമ്പർ, ലീസ്റ്റ് പ്രൈം നമ്പർ ഏതാ? 2. 2 മാത്രമേ ഉള്ളൂ. ഒരു പ്രൈം നമ്പറിൽ ഈവൻ ആയിട്ട് വരുന്ന പ്രൈം നമ്പർ 2 മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ തന്നേക്കുന്ന കണ്ടീഷൻ നമ്മൾ എഴുതുന്നു എക്സ് എന്ന് പറയുന്ന എക്സ് ഈസ് പ്രൈം നമ്പേഴ്സ്, പ്രൈം നമ്പേഴ്സ് ലെസ് ദാൻ 20. 20നേക്കാൾ ചെറുതായിട്ടുള്ള പ്രൈം നമ്പർ. മുമ്പേ നമുക്ക് ഇങ്ങനെ ഒരു കണ്ടീഷൻ ആയിട്ടായിരുന്നു, അവിടെ നമ്മൾ ഇങ്ങനെ എഴുതുക. ഇവിടെ നമുക്ക് ചെയ്യുന്നത് ഇവിടുന്ന് നമ്മൾ ഈ കണ്ടീഷനിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അപ്പൊ സെറ്റ് ബിൽഡർ ഫോം എഴുതുമ്പോൾ ഈ കാര്യം മസ്റ്റ് ആയിരിക്കും. സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ്
x is prime numbers which is less than 20 എന്നുള്ള കാര്യം അല്ലെങ്കിൽ അതിനാണ് കണ്ടീഷൻ ഇവിടെ ഓരോന്ന് ബ്രാക്കറ്റ് അല്ലെങ്കിൽ ഞാൻ റിലേഷൻ വരുമ്പോൾ പറഞ്ഞുതരാം അവിടെ നമ്മൾ സെറ്റ് ഓഫ് ഓൾ എക്സ് വൈ സച്ച് ദാറ്റ് എന്നാണ് അപ്പൊ ഇതൊരു കണ്ടീഷൻ വേറെ ഒന്ന് നമുക്ക് നോക്കാം A is equal to A E I O U. Is it a condition? In their set builder form. How to write set builder form of this set? That is the set builder form. All x such that x is vowels in English alphabet. X and the word English alphabet like vowels are. ഈ രണ്ട് റെപ്രസെന്റേഷൻ ശരിക്കും പഠിച്ചിരിക്കണം തിരിച്ചും മറിച്ചും നിങ്ങൾ അത് പഠിച്ചിരിക്കണം സെറ്റ് പഠിക്കുമ്പോൾ ഫസ്റ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട രണ്ട് കാര്യമാണ് ദ റെപ്രസെന്റേഷൻ ഓഫ് സെറ്റ്സ് ഇൻ ദീസ് ടു ഫോംസ് ആസ് റോസ്റ്റർ ഫോം ഓർ റോസ്റ്റർ മെത്തേഡ് സെറ്റ് ബിൽഡർ ഫോം ഓർ സെറ്റ് ബിൽഡർ ഫോം എന്താണ് റോസ്റ്റർ ഫോം എന്താണ് സെറ്റ് ബിൽഡർ ഫോം ദീസ് ആർ ദ ടു തിങ്സ് ദാറ്റ് യു ഹാവ് ടു സ്റ്റഡി ഇതിനകത്ത് അഡ്വാൻസ് ആയിട്ട് പഠിക്കുന്നത് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആയി എന്തൊക്കെ പറഞ്ഞു സെറ്റിന്റെ ഡെഫിനിഷൻ പറഞ്ഞു പിന്നെ ടൈപ്സ് ഓഫ് സെറ്റ്സുകളെ കുറിച്ച് പറഞ്ഞു അതിന് ചില എക്സാമ്പിൾസ് നമ്മൾ കണ്ടു പിന്നെ നമ്മൾ പറഞ്ഞു ഹൗ ടു റെപ്രസെന്റ് സെറ്റ്സ് രണ്ട് തരത്തിൽ റെപ്രസെന്റേഷൻ പറഞ്ഞു ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആണല്ലോ ഓക്കെ അപ്പൊ നമ്മൾ ഇനി പറയാൻ പോകുന്നത് ഓപ്പറേഷൻസ് ഒരു സെറ്റിൽ നടത്താവുന്ന ഓപ്പറേഷൻസ് എന്തെല്ലാം പ്രധാനപ്പെട്ട ഓപ്പറേഷൻസ് എന്തെല്ലാം നമുക്കറിയാം നമ്പർ സിസ്റ്റത്തിൽ മാത്സിൽ പൊതുവെ ആൾജിബ്രയ്ക്കകത്ത് നമ്മൾ പല ഓപ്പറേഷൻസ് ഉണ്ട് അഡീഷൻ സബ്ട്രാക്ഷൻ മൾട്ടിപ്ലിക്കേഷൻ ഡിവിഷൻ എന്നൊക്കെ പറഞ്ഞ പോലെ സെറ്റിനകത്ത് നമുക്ക് പലതരത്തിലുള്ള ഓപ്പറേഷൻസ് ഏതൊക്കെയായിരിക്കും സെറ്റ്സ് നടത്താൻ പറ്റുന്ന ഓപ്പറേഷൻസ് എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത് വാട്ട് ആർ ദി ഓപ്പറേഷൻസ് ദാറ്റ് ഈസ് യൂസ്ഡ് ഇൻ സെറ്റ്സ് എന്നാണ് പഠിക്കാൻ പോകുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അതുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും നിങ്ങൾക്ക് അറിയാമായിരിക്കും പക്ഷെ നമ്മൾ ഇത് പറഞ്ഞു പോകുന്ന കൂട്ടത്തിൽ അത് കൂടെ പറഞ്ഞേ പറ്റും അതുകൊണ്ട് നമ്മൾ പറയുകയാണ് ഏതൊക്കെയായിരിക്കും ഒരു സെറ്റിൽ ചെയ്യാവുന്ന ഓപ്പറേഷൻസ് ഏതൊക്കെയാണ് സെറ്റിനകത്ത് നടത്താവുന്ന ഓപ്പറേഷൻസ് അറിയാം ഏതൊക്കെയാണ് വാട്ട് ആർ ദി ഓപ്പറേഷൻസ് ദാറ്റ് ഈസ് യൂസ്ഡ് ഓൺ സെറ്റ്സ് യൂണിയൻ ഇന്റർസെക്ഷൻ ഡിഫറൻസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കോംപ്ലിമെന്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് സെറ്റ്സ് നടത്താവുന്ന ഓപ്പറേഷൻസ് എന്ന് പറയുന്നത് അപ്പൊ അതിനകത്ത് നമുക്ക് ആദ്യമായിട്ട് പഠിക്കാനുള്ളത് യൂണിയൻ ഓഫ് ടു സെറ്റ്സ് ആണ് യൂണിയനെ നിങ്ങൾക്ക് അറിയാൻ താണ്ടി ഈ സിമ്പിൾ കൊണ്ടാണ് റെപ്രസെന്റ് എല്ലാം സിമ്പിൾസിൽ കൂടെ നിങ്ങളോട് പരീക്ഷയ്ക്ക് ചോദിക്കത്തുള്ളൂ ഒന്നും വേർഡ്സ് ചോദിക്കത്തില്ല സിമ്പിൾ കണ്ടു കഴിഞ്ഞാൽ യൂണിയൻ ആണ് അപ്പം എയ്ക്കകത്ത് ഒരു വാല്യൂ തരുന്നു എയ്ക്കകത്ത് കുറച്ച് വിലകൾ തരുന്നു 1, 2, 3, 4 Number of elements of A is 4. B is equal to say 3, 4, 5, 6. ഇനിക്കെ A യൂണിയൻ B വേണം. A യൂണിയൻ B വേണം എന്ന് പറഞ്ഞാൽ നമ്മൾ എഴുതുന്നത് ഇങ്ങനെയാണ്. A യൂണിയൻ B എന്ന് എഴുതുന്നത് ഇങ്ങനെയാണ്. A യൂണിയൻ B എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? Number of elements of A or B. ആ ഓറിന് അവിടെ പ്രധാനം. A-യിലും B-യിലും ഉള്ള എല്ലാ വിലകളെയും എടുത്ത് എഴുതുന്നതിനെയാണ് യൂണിയൻ എന്ന് വിളിക്കുന്നത് എന്ന് പറഞ്ഞ കോമൺ ആയിട്ട് വരുന്ന പോലെ രണ്ടു പ്രാവശ്യം എഴുതത്തില്ല ഒറ്റ പ്രാവശ്യം എഴുതും ദാറ്റ് ഈസ് എ യൂണിയൻ ബി ഈസ് ഡിനോട്ടഡ് ബൈ ദിസ് സിമ്പിൾ എ യൂണിയൻ ബി ദാറ്റ് മീൻസ് എ യൂണിയൻ ബി ഈസ് ദി എലമെന്റ്സ് വിച്ച് ഈസ് ഫോർ എ ഓർ ബി എ ഓർ ബി എയിലോ ബിയിലോ ഉള്ള എല്ലാ വിലകളിലും അങ്ങനെയാണെങ്കിൽ ഇവിടെ എ യൂണിയൻ ബി എയുടെ വാല്യൂ എത്രയായി പറയാമോ 1, 2, 3, 4, 5, 6 ഇവിടെ ഒരു കാര്യമുണ്ട് രണ്ടിടത്ത് 3, 4 റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട് പക്ഷെ നമ്മൾ ഒള്ളി 1 ടൈംസ് എഴുതത്തുള്ളൂ ദാറ്റ് ഈസ് ദ യൂണിയൻ അപ്പോ യൂണിയന്റെ ഡെഫിനേഷൻ എന്ന് പറയുന്നത് സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് എലമെന്റ് ഓഫ് എ ഓർ എക്സ് എലമെന്റ് ഓഫ് ബി എക്സ് എന്ന് പറയുന്ന വില എയിലോ ബിയിലോ ഉള്ള എക്സിന്റെ എല്ലാ വിലകളെയുമാണ് യൂണിയൻ കൊണ്ട് നമ്മൾ റെപ്രസെന്റ് ചെയ്യുന്നത് ദാറ്റ് ഈസ് നോൺ ആസ് എ യൂണിയൻ ക്ലിയർ ആയോ യൂണിയൻ എന്താണ് ഡെഫിനിഷൻ ആണ് ഓർത്തിരിക്കേണ്ടത് സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് എലമെന്റ് ഓഫ് എ ഓർ ആ ഓർ എന്നുള്ള വാക്കാണ് അവിടെ എക്സ് എലമെന്റ് ഓഫ് ക്ലിയർ ആയോ ഓക്കെ അപ്പൊ ഫസ്റ്റ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത് യൂണിയൻ ആണ് സെക്കൻഡ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത് ഇന്റർസെക്ഷൻ അതിനെ താണ്ടി ഈ സിമ്പിൾ കൊണ്ടാടിയുണ്ട് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടുള്ള സിമ്പിൾ യു അല്ല ഇന്റർസെക്ഷൻ സെയിം ക്വസ്റ്റ്യൻ തന്നെ എടുക്കാം അപ്പൊ എ ഇന്റർസെക്ഷൻ ബി എന്തായിരിക്കും ഇവിടെ ഇന്റർസെക്ഷൻ ബി എന്ന് പറഞ്ഞാൽ എലമെന്റ്സ് സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് എലമെന്റ് ഓഫ് എ ആൻഡ് എക്സ് എലമെന്റ് ഓഫ് ബി എയിലും ബിയിലും കോമൺ ആയിട്ട് വരിക കോമൺ എന്നൊരു വാക്കം ഓർത്താണ് അതിനെ നമ്മൾ മാത്തമെറ്റിക്കൽ രീതി പറയുന്നതാണ് സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ്
x element of a numbe or varnadatha and x element of a and x element of b a inum b inum common aayittu varuna velagalayana intersection anganeyana ivurthe intersection endayirikkum ivurthe intersection nu 3 4 already avirikkum 3 4 elements okay 3 4 okay 3 endakke endha kaaryam union nu parayumbol nammal parannu set of all x such that x element of a or x element of b a intersection b is equal to set of all x such that x element of a and x element of b appo ivda kodukkuna or nu and nu serikku pradhanyam undu ennallad ningal manasilakku so these are the two operations third operations difference of sets appo rendu set undengil a minus b ingeniya kandupidikkum set a b koduthittu minus seidhal orikkalum a minus b aagunnilla pallaru തെറ്റിക്കുന്ന ഒരു കാര്യമാണ് എ ബി തന്നു കഴിഞ്ഞാൽ ഓരോ വാല്യൂസ് എടുത്ത് മൈനസ് ചെയ്ത് വെക്കും അങ്ങനെയല്ല സെറ്റ് ഓഫ് എ മൈനസ് ബി കണ്ടുപിടിക്കുന്നത് എ മൈനസ് ബി ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് എലമെന്റ് ഓഫ് എ ബട്ട് എക്സ് നോട്ട് എലമെന്റ് ഓഫ് ബി ഇതാണ് ഇൻഡിക്കേഷൻ ആൻഡ് ഈ സിംബലിന്റെ എലമെന്റ് എന്നും ഇത് നോട്ട് എലമെന്റ് എന്നും വിളിക്കും എയിലുണ്ട് ബിയിലില്ലാത്ത വിലയാണ് എ മൈനസ് ബി ആദ്യം വരുന്ന വില ഏതാണ് അതിനകത്തുണ്ട് രണ്ടാമത് വരുന്ന വിലക്കകത്തില്ല ആദ്യ എ ആണ് അപ്പോൾ സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് എലമെന്റ് ഓഫ് എ എക്സ് നോട്ട് എലമെന്റ് ഓഫ് ബി ഇതിനെയാണ് നമ്മൾ എ മൈനസ് ബി എന്ന് വിളിക്കുന്നത് അങ്ങനെയാണ് ഇവിടുത്തെ എ മൈനസ് ബി എത്രയാണ് നിങ്ങൾക്ക് പറയാം ക്ലിയർ ആയിട്ട് സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് എലമെന്റ് ഓഫ് എ എയിൽ ഉണ്ട് ബിയിൽ ഇല്ലാത്ത വിലകൾ എയിൽ ഉണ്ട് പക്ഷെ ബിയിൽ ഇല്ല വൺ ടു മാത്രമേ വരത്തുള്ളൂ ഓക്കെ വൺ ടു ദാറ്റ് ഈസ് ഈക്വൽ ഈ ഇക്വേഷൻ ഓർത്താൽ മതി എപ്പോഴും ഇക്വേഷൻ ഓർത്താൽ x element of a but x not element of b is what is known as a minus b തിരിച്ച് b minus a ആയിരുന്നെങ്കിൽ നിങ്ങൾ x element of b but x ഇവിടെ ആദ്യം വരുന്ന വില വേണം എലമെന്റ് പറയാം ഇവിടെ a ആയതുകൊണ്ട് a not element of b എല്ലാ രണ്ട് സെറ്റുകളും തമ്മിൽ മൈനസ് വെച്ചാൽ ഒരിക്കലും അതിന്റെ ഡിഫറൻസ് ആകുന്നില്ല so a minus b is equal set of all x such that this is equation x element of a x not element of b this equation is done third operation ഇത് ഇമ്പോർട്ടന്റ് ആണ് വളരെ പ്രാധാന്യമുള്ള ഒരു ഇതാണ് ഇത് ഇനി പറയാൻ പോകുന്നത് അപ്പൊ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത് ആദ്യം എന്ത് പറഞ്ഞു ആദ്യത്തെ ഓപ്പറേഷൻ എന്താ പറഞ്ഞേ യൂണിയൻ പറഞ്ഞു എന്റെ കേസ് പറഞ്ഞു എ യൂണിയൻ ബി ഈസ് ഈക്വൽ സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് എലമെന്റ് ഓഫ് എ ഉപയോഗിക്കുന്ന വാക്ക് ഏതാ ഓർ എക്സ് എലമെന്റ് ഓഫ് ബി എ മൈനസ് അടുത്ത ഇന്റർസെക്ഷൻ ആകുമ്പോൾ സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എക്സ് എലമെന്റ് ഓഫ് എ ആൻഡ് എക്സ് എലമെന്റ് ഓഫ് ബി a minus b എന്ന് പറഞ്ഞാൽ set of all x such that x element of a but x not element of b that is what is known as a minus b അടുത്ത ഓപ്പറേഷൻസ് എന്ന് പറയുന്നത് കോംപ്ലിമെന്റ് ഓഫ് എ സെറ്റ് കോംപ്ലിമെന്റ് പടി പറയുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ഓർത്തിരിക്കണം അവിടെ എപ്പോഴും യൂണിവേഴ്സ് സെറ്റ് തന്നിട്ട് മാത്രമേ കോംപ്ലിമെന്റ് നമ്മൾ കണ്ടുപിടിക്കൂ ഒരു യൂണിവേഴ്സ് സെറ്റ് വലിയൊരു സെറ്റ് തരും അതിനകത്തു നിന്നാണ് a യും b യും ഒക്കെ തരുകയാണെങ്കിൽ അതിന്റെ കോംപ്ലിമെന്റ് നമ്മൾ കണ്ടുപിടിക്കുന്നത് അപ്പൊ അവിടെ യൂണിവേഴ്സ് സെറ്റ് അതിന്റെ സബ്സെറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് കോംപ്ലിമെന്റ് ഓഫ് എ സെറ്റ് പറയാൻ പറ്റുന്നത് അപ്പൊ എന്താണ് കോംപ്ലിമെന്റ് ഓഫ് എ സെറ്റ് എന്ന് നമുക്ക് നോക്കാം രണ്ടോ മൂന്നോ ഒരു യൂണിവേഴ്സ് സെറ്റ് എഴുതിയിട്ട് അതിനകത്ത് നമ്മൾ കുറെ സബ്സെറ്റുകൾ എഴുതാൻ പോകാം യൂണിവേഴ്സ് സെറ്റ് എഴുതും അതിനകത്ത് നമ്മൾ സബ്സെറ്റുകൾ എഴുതും അപ്പൊ അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം യൂണിവേഴ്സ് സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾ പറഞ്ഞത് യൂണിവേഴ്സ് സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നാ പറഞ്ഞേക്കുന്നത് എന്താ യൂണിവേഴ്സ് സെറ്റ് സെറ്റ് ഓഫ് ഓൾ സബ്സെറ്റിനെയാണ് നമ്മൾ യൂണിവേഴ്സ് സെറ്റ് അല്ലെങ്കിൽ യു കൊണ്ട് ഡിനോട്ട് ചെയ്തത് അങ്ങനെയാണെങ്കിൽ ഓക്കെ അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോ ഒരു യൂണിവേഴ്സ് സെറ്റ് എഴുതാൻ പോവാണ് യു ഈസ് ഈക്വൽ ടു സീറോ വൺ ടു ത്രീ യു ഈസ് ഈക്വൽ ടു യു ഈസ് ഈക്വൽ ടു സീറോ വൺ ടു ത്രീ എക്സെട്ര നയൻ എന്ന് പറഞ്ഞ വേറൊരു സബ്സെറ്റ് ഞാൻ അതിനകത്ത് എഴുതി വൺ ടു ത്രീ ബി എന്ന് പറഞ്ഞ് വേറൊരു സെറ്റ് ഞാൻ എഴുതിയുണ്ടായി ഫോർ ഫൈവ് സിക്സ് എന്ന് എഴുതി അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തത് യൂണിവേഴ്സ് സെറ്റ് എഴുതി യൂണിവേഴ്സ് സെറ്റിനെ നമ്മൾ ഈ രീതിയിലാക്കി അതിന്റെ സബ്സെറ്റ് എഴുതി ഇനി കോംപ്ലിമെന്റ് ഓഫ് എ സെറ്റ് എന്ന് പറയുന്നത് ഡിനോട്ട് ചെയ്യുന്നത് അപ്പൊ എയുടെ കോംപ്ലിമെന്റ് ആണ് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് താണ്ട് എയുടെ മേളിൽ ഒരു ഡാഷ് കൊടുക്കും എയുടെ മേളിൽ സി കൊടുത്താലും അതിനെ വായിക്കുന്നത് എ കോംപ്ലിമെന്റ് എന്നാണ് ഈ സിംബലിനെ വായിക്കുന്നത് എന്താ
ഏത് വിലയാണോ അത് അതിന്റെ കോംപ്ലിമെന്റ് എ കോംപ്ലിമെന്റ് അടുത്താണ് നമ്മൾ ബി കോംപ്ലിമെന്റ് എന്ന് പറയും അപ്പോൾ ഞാൻ പറഞ്ഞു കോംപ്ലിമെന്റ് വേണമെങ്കിൽ അവിടെ നമുക്ക് യൂണിവേഴ്സ് സെറ്റ് തന്നാൽ മാത്രമേ കോംപ്ലിമെന്റ് കണ്ടുപിടിക്കാൻ പറ്റുകയുള്ളൂ അപ്പോൾ യൂണിവേഴ്സ് സെറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ഹൗ ടു ഫൈൻഡ് കോംപ്ലിമെന്റ് ഓഫ് എ സെറ്റ് എ കോംപ്ലിമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ എയിലില്ലാത്തതും യുവിൽ ഉള്ളതുമായിട്ടുള്ള വിലയാണ് എ കോംപ്ലിമെന്റ് എന്നിവിടെ പറയാം എയിലില്ലാത്തതും യുവിൽ ഉള്ളതുമായിട്ടുള്ള വിലകൾ ദാറ്റ് ഈസ് വാട്ട് ഈസ് എ കോംപ്ലിമെന്റ് അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ എ കോംപ്ലിമെന്റ് എന്തായിരിക്കും ആ സെറ്റ് സീറോ വരും പിന്നെ വൺ ടു ത്രീ കഴിഞ്ഞുള്ള വിലകളെ വരത്തുള്ളൂ ഫോർ ഫൈവ് എക്സെട്രാ ടു നയൻ അപ്പൊ അതിനെ നമുക്ക് ഇക്വേഷൻ ആക്കി എങ്ങനെ എഴുതാം എ കോംപ്ലിമെന്റ് ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് എങ്ങനെ എഴുതുന്നത് എയിൽ ഇല്ലാത്തതും യുവിൽ ഉള്ളതും അപ്പൊ എങ്ങനെയായിരിക്കും വില എഴുതുന്നത് നമ്മൾ എക്സ് യുവിൽ ഉള്ളതും എ ഇല്ലാത്തതും അപ്പൊ എങ്ങനെ എഴുതുന്നു നോക്കി ഇവിടെ നമ്മൾ എന്താ എഴുതിയത് എ കോംപ്ലിമെന്റ് യുവിലുണ്ട് എയിലില്ല അപ്പൊ എങ്ങനെ പറഞ്ഞോ ശരിയാ ആ എക്സ് എലമെന്റ് ഓഫ് യു ബട്ട് നോട്ട് എലമെന്റ് ഓഫ് എ അപ്പൊ അതുപോലെ ആയിരിക്കും എഴുതുന്നത് അങ്ങനെയാണെങ്കിൽ ബി കോംപ്ലിമെന്റ് എന്തായിരിക്കും ഇനി വരുന്നത് ബി കോംപ്ലിമെന്റ് ഈസ് ഈക്വൽ ടു എന്താ പറയുക ആ സീറോ വൺ ടു ത്രീ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫോർ ഫൈവ് സിക്സ് വേണ്ട സെവൻ എയ്റ്റ് നയൻ ഇങ്ങനെയായിരിക്കും കോംപ്ലിമെന്റ് ഇനി എ യൂണിയൻ ബിയുടെ കോംപ്ലിമെന്റ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എ യൂണിയൻ ബി കണ്ടിട്ട് യൂണിവേഴ്സ് സെറ്റുമായിട്ട് നോക്കണം എ ഇന്റർസെക്ഷൻ ബിയുടെ കോംപ്ലിമെന്റ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ എ ഇന്റർസെക്ഷൻ ബി കണ്ടുപിടിച്ചിട്ട് യുവിലുള്ള വില നോക്കണം അപ്പൊ എപ്പോഴും കോംപ്ലിമെന്റ് കണ്ടുപിടിക്കണമെങ്കിൽ അവിടെ യു ദാറ്റ് മീൻസ് യൂണിവേഴ്സ് സെറ്റ് അവിടെ തന്നിരിക്കും ഇത്രയാണ് അതിനകത്തെ പ്രധാനപ്പെട്ട ഓപ്പറേഷൻസ് ഇനിയുണ്ട് കുറച്ച് ഓപ്പറേഷൻസ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഓപ്പറേഷൻസ് സെറ്റിൽ ഉപയോഗിക്കേണ്ട ഓപ്പറേഷൻസ് എന്ന് പറയുന്നത് ഇത്രയുമാണ് അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത് യൂണിവേഴ്സ് സെറ്റിനെ കുറിച്ച് പഠിച്ചു സബ്സെറ്റുകളെ കുറിച്ച് പഠിച്ചു അതിനകത്ത് ചെയ്യാവുന്ന കോംപ്ലിമെന്റുകളെ കുറിച്ച് പഠിച്ചു ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇവിടെ പഠിക്കുകയുണ്ടായി അപ്പൊ നമ്മൾ ആദ്യമായിട്ട് പറയുന്നു ഓപ്പറേഷൻസ് ഏതൊക്കെയാണ് സെറ്റിലെടുത്തത് ഫസ്റ്റ് വൺ ഈസ് യൂണിയൻ ഓഫ് എ സെറ്റ്സ് സെക്കൻഡ് വൺ ഏതായിരുന്നു ഇന്റർസെക്ഷൻ ഓഫ് സെറ്റ്സ് മൂന്നാമത് നമ്മൾ പറഞ്ഞ ഏതാണ് മൂന്നാമത് ഏതാ പറഞ്ഞേ ഡിഫറൻസ് ഓഫ് സെറ്റ്സ് നാലാമത് പറഞ്ഞ നാലാമത് പറഞ്ഞ ഏതാണ് കോംപ്ലിമെന്റ് ഓഫ് എ സെറ്റ്സ് ഓക്കെ ഇത് നമ്മൾ നോർമൽ ക്ലാസ്സിലാണെങ്കിൽ ഒരുപാട് പിരീഡ് എടുത്തു പോകേണ്ട ക്ലാസ്സുകളാണ് അപ്പൊ നമ്മൾ എളുപ്പം പറയുകയാണ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിനകത്ത് നമ്മൾ ആദ്യം പറയുന്നത് ഇത്രയും കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ആ സെറ്റിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് പോകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതേ അതേ ചാപ്റ്റർ തന്നെ നിങ്ങൾക്ക് പഠിക്കാനുണ്ട് ഒരു ഒന്ന് രണ്ട് ഇക്വേഷൻസ് ഉണ്ട് ദാറ്റ് ഈസ് റിലേറ്റഡ് ടു യൂണിയൻ ഇന്റർസെക്ഷൻ നമ്പർ ഓഫ് എലമെന്റ്സ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഉള്ള ഇക്വേഷൻ പഠിക്കാനുണ്ട് അത് വെച്ച് ഞാൻ നിങ്ങൾക്ക് ഒരു ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ടായിരുന്നു ആ ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു അപ്പൊ അതിന്റെ ഇക്വേഷൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ദാറ്റ് ഇക്വേഷൻ എന്ന് പറയുന്ന റിലേറ്റഡ് ആണ് എ യൂണിയനും ബിയും ഇന്റർസെക്ഷനുമായിട്ടൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ഇക്വേഷൻ ഇക്വേഷൻ ഇതാണ് എൻ ഓഫ് എ യൂണിയൻ ബി ഈസ് ഈക്വൽ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ എൻ ഓഫ് എ യൂണിയൻ ബി ഈസ് ഈക്വൽ ഇക്വേഷൻ എന്താണ് എൻ ഓഫ് എ പ്ലസ് എൻ ഓഫ് ബി മൈനസ് എൻ ഓഫ് എ ഇന്റർസെക്ഷൻ ഓക്കെ എ ഇന്റർസെക്ഷൻ ഇതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു യൂണിയൻ എന്താണ് എൻ ഓഫ് എ എന്ന് പറഞ്ഞാൽ എന്താണ് എൻ ഓഫ് ബി എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ഇന്റർസെക്ഷൻ ബി എന്ന് പറഞ്ഞാൽ എന്താണ് ദിസ് ഇസ് മെയിൻ ഇക്വേഷൻ ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഒരു ഇക്വേഷൻ അപ്പൊ ഇത് വെച്ചിട്ട് ഏതെങ്കിലും മൂന്ന് വില തന്നിട്ട് നാലാമത്തെ വില നമുക്ക് ഇത് കണ്ടുപിടിക്കാം അപ്പൊ ഇത് ഇത് നിങ്ങൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഇപ്പൊ ക്ലാസ് ഓഫ് സ്റ്റുഡൻസ് നൂറ് പേരുണ്ട് ഒരു ക്ലാസ്സിൽ ആകെ ആകെ നൂറ് പേര് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏതായിരിക്കും യൂണിയൻ ആയിരിക്കും ഇന്റർസെക്ഷൻ ആയിരിക്കും ഉപയോഗിക്കുന്നത് ടോട്ടൽ സ്റ്റുഡൻസ് യൂണിയൻ ആയിരിക്കും ഓക്കെ ഈ നൂറ് പേരിൽ കുറച്ച് പേര് ലൈക്ക് ടു പ്ലേ ക്രിക്കറ്റ് വേറെ കുറച്ച് പേര് ഫുട്ബോൾ കളിക്കാൻ താല്പര്യമുള്ളവരായിരിക്കും അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും കൂടെ കോമൺ ആയിട്ട് എത്ര പേരുണ്ട് കളിക്കുന്നത് എന്ന് ചോദിച്ചാൽ കോമൺ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഏതാ ആ എ ഇന്റർസെക്ഷൻ ബി ആയിരിക്കും അപ്പൊ അവിടെ നമ്മള് ക്രിക്കറ്റും ഫുട്ബോളും ഒക്കെ ആയതുകൊണ്ട് എയ്ക്കും ബിക്കും പകരം നമുക്ക് മനസ്സിലാകാൻ വേണ്ടി സി എഫ് എന്നൊക്കെ കൊടുക്കണം നമ്പർ ഓഫ് പീപ്പിൾസ് നമ്പർ ഓഫ് സ്റ്റുഡൻസ് പ്ലേ ക്രിക്കറ്റ് അതിനെ നമ്മൾ എൻ ഓഫ് സി എന്നും ദാറ്റ് നമ്പർ ഓഫ് പ്ലേ നമ്പർ ഓഫ് സ്റ്റുഡൻസ് ദാറ്റ് പ്ലേ ഫുട്ബോൾ അല്ലെ ടെന്നീസ് അതിനെ നമ്മൾ എഫ് എന്നൊക്കെ എടുത്തിട്ട് എ യൂണിയൻ ബിക്ക് പകരം
സി യൂണിയൻ ടി എന്നൊക്കെ എടുത്ത് ചെയ്യാൻ പറ്റും. ഈ ഒരു ഇക്വേഷനകത്തു നിന്നാണ് അതുണ്ടായത്. അപ്പൊ അങ്ങനെയുള്ള ഒരു ക്വസ്റ്റ്യൻ പരീക്ഷയ്ക്ക് മസ്റ്റ് ആയിട്ട് നിന്നോട് ചോദിച്ചിരിക്കും. ബൈ യൂസിംഗ് ദിസ് ഇക്വേഷൻ, ദി ഇക്വേഷൻ ഈസ് എൻ ഓഫ് എ യൂണിയൻ ബി ഈസ് ഈക്വൽ ടു എൻ ഓഫ് എ പ്ലസ് എൻ ഓഫ് ബി മൈനസ് എൻ ഓഫ് എ ഇന്റർസെക്ഷൻ. ഇത് കഴിഞ്ഞിട്ട് അതിനകത്ത് നിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ് വെൻ ഡയഗ്രാം എന്ന് പറയും. എന്താണ് വെൻ ഡയഗ്രാം? വെൻ ഡയഗ്രാം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ് വെൻ ഡയഗ്രാം? The pictorial representation or the graphical representation of two or more sets is called Venn diagram. ഒന്നതിലധികമോ സബ്സെറ്റുകളെയും യൂണിവേഴ്സ് സെറ്റും ഒക്കെ വന്നോട്ടെ, എന്തുമായിക്കോട്ടെ, അതിനെ ഒരു ഗ്രാഫിക്കലായിട്ട് ഒരു പിക്ചോറിയൽ റെപ്രസെൻറ്റേഷൻ കൊടുക്കുന്നതിനെയാണ് നമ്മൾ ഒരു വെൻ ഡയഗ്രാം. വെൻ ഡയഗ്രാം വരയ്ക്കുന്ന നിങ്ങൾ ഓർത്തിരിക്കേണ്ട കാര്യം, തന്നിരിക്കുന്ന യൂണിവേഴ്സ് സെറ്റിന് എപ്പോഴും റെക്ടാംഗിളിൽ കൊടുക്കും. റെക്ടാംഗിളിലാണ് യൂണിവേഴ്സ് സെറ്റിന്റെ വരകൾ. സബ്സെറ്റുകളെയൊക്കെ നിങ്ങൾ ഇങ്ങനെ സർക്കിളിൽ കൊടുക്കും. എ ബി രണ്ട് സെറ്റ് ആണെങ്കിൽ എ ബി, എ ബിയിലോട്ടുള്ള റിലേഷൻ ഇതിനൊക്കെ കൊടുക്കും. എക്കകത്തുള്ള വില ഇവിടെ എഴുതും, ബിക്കകത്തുള്ള വില എഴുതും, യൂണിവേഴ്സിറ്റിയിലുള്ള വില ഇത് ഏത് ഭാഗത്ത് എഴുതിയാലും. അപ്പൊ ഇങ്ങനെ ദ പിക്ചോറിയൽ റെപ്രസെന്റേഷൻ ഓർ ദ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ഓഫ് ടു ഓർ മോർ സെറ്റ്സ് വിത്ത് യൂണിവേഴ്സ് സെറ്റ് ഈസ് വാട്ട് ഈസ് നോൺ ആസ് എ വെൻ ഡയഗ്രാം. ഹിയർ ദി യൂണിവേഴ്സ് സെറ്റ് ഈസ് റെപ്രസെന്റഡ് ഇൻ റെക്ടാംഗിൾസ്, അവർ സബ്സെറ്റ്സ് ആർ റെപ്രസെന്റഡ് ഇൻ സർക്കിൾസ് അല്ലെങ്കിൽ ഓവർ ഷേപ്സ്. അപ്പൊ എനിക്ക് എ ഇന്റർസെക്ഷൻ ബി എയുടെ വെൻ ഡയഗ്രാം വേണം. എ ഇന്റർസെക്ഷൻ ബി എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് എ ഇന്റർസെക്ഷൻ ബി? എലമെന്റ്സ് വിച്ച് ഈസ് കോമൺ. അപ്പൊ ഞാനിപ്പോ എ ഇന്റർസെക്ഷൻ ബി എയുടെ വരയ്ക്കുമ്പോൾ യൂണിവേഴ്സൽ സെറ്റ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങൾ യൂണിവേഴ്സൽ സെറ്റ് വരച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പൊ ഇത് എ എന്ന് പറയുന്ന ഒരു സെറ്റ്, എ ഇന്റർസെക്ഷൻ എന്ന് പറഞ്ഞാൽ എയ്ക്കും ബിക്കകത്ത് കൂടെ കോമൺ ആയിട്ട് വില വരയ്ക്കണം. എയും ബി കോമൺ ആയിട്ട് വരുന്ന വില വേണം ഇവിടെ എഴുതാൻ. ബാക്കി വരകൾ ഇപ്പൊ ഞാൻ എയുടെ വില ഇപ്പോ 1, 2, 3 എന്ന് എഴുതി, ബിയുടെ വില സെയിം 3, 4, 5 എന്ന് എഴുതി. അപ്പൊ എ ഇന്റർസെക്ഷൻ ബി എത്ര ഇവിടെ? 3. ആ 3 രണ്ടിനും കൂടെ കോമൺ ആയിട്ട് വരുന്ന സ്ഥലത്ത് 3 പിന്നെ അപ്പുറത്ത് ഇപ്പുറത്ത് എഴുതത്തില്ല. അപ്പുറത്തെ ബാക്കി വരകൾ എയ്ക്ക് എന്ന് എഴുതി 1, 2. ഇവിടുത്തെ ബാക്കി വരകൾ 4, 5 എന്താ രണ്ടിനകത്ത് കൂടെ കോമൺ ആയിട്ട് വരുന്നതാണ് ഇന്റർസെക്ഷൻ. ഇന്റർസെക്ഷൻ എന്ന് പറയുമ്പോൾ കോമൺ ആയിട്ട് വരുന്നതുകൊണ്ട് അതിനെ നമ്മൾ കോമൺ ആയിട്ട് എഴുതും. ബാക്കി വിലകളെ അതർ സബ്സെറ്റിനകത്ത് നമ്മൾ എഴുതും. ഇതിനെയാണ് നമ്മൾ ഇന്റർസെക്ഷൻ. ഈ വെൻ ഡയഗ്രാം നിങ്ങൾക്ക് വലുതായിട്ട് ഇങ്ങനത്തെ പരീക്ഷയ്ക്ക് വരാറില്ല. ബൈ ചാൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അറിഞ്ഞിരിക്കുക ഇതാണ് വെൻ ഡയഗ്രാം. ഇത്രയും കഴിയുമ്പോൾ നിങ്ങളുടെ ആ സെറ്റ്സ് എന്നുള്ള പാർട്ട് തീരും. പിന്നെ നിങ്ങൾ പറയുന്നതാണ് റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസ്. റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസ് സെക്കൻഡ് ഇയറിലും ഉണ്ട്. ഞാൻ സെക്കൻഡ് ഇയർ നിങ്ങളെ പഠിപ്പിക്കാൻ എഴുതിയിട്ടില്ല, അടുത്ത ദിവസം ഞാൻ പഠിപ്പിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിൽ പഠിക്കാനുള്ള റിലേഷൻ ആൻഡ് ഫംഗ്ഷന്റെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ബേസ് ആയിട്ടുള്ള കാര്യം എന്തൊക്കെയാ? റിലേഷൻസ് ആൻഡ് ഫംഗ്ഷന്റെ ബേസ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. എന്താണ് ഒരു റിലേഷൻ? ടൈപ്സ് ഓഫ് റിലേഷനെ കുറിച്ച് സെക്കൻഡ് ഇയറിലെ നിങ്ങൾ പറയുന്നുള്ളൂ. റിലേഷൻ എന്താണ്, ഫംഗ്ഷൻ എന്താണ്, അതിന്റെ പ്രത്യേകതകൾ എന്താണ്, ഇത്രയും കാര്യങ്ങളോട് പറയുമ്പോൾ ആ പാർട്ടിക്ക്. ഇതിനകത്ത് പലതരത്തിലുള്ള ഫംഗ്ഷൻസിന്റെ ഗ്രാഫ് ഉണ്ട്. അത് നിങ്ങൾ ടെസ്റ്റ് എടുത്തു നോക്കുക. ടെസ്റ്റ് കിടപ്പുണ്ട്, ഫസ്റ്റ് ഇയറിലെ ടെസ്റ്റിൽ നിങ്ങളുടെ കിടപ്പുണ്ട്. ഫംഗ്ഷൻസിന്റെ ഗ്രാഫ്, അതായത് മോഡുലസ് ഫംഗ്ഷന്, കോൺസ്റ്റന്റ് ഫംഗ്ഷന്, ഐഡന്റിറ്റി ഫംഗ്ഷന്, സിനം ഫംഗ്ഷന്, ഗ്രേറ്റസ്റ്റ് ഇന്റീജർ ഫംഗ്ഷൻ, ഇതിന്റെ എല്ലാം ഗ്രാഫിന്റെ ഷേപ്പും അതിന്റെ ജനറൽ ഫോം, പോളിനോമിയൽ ഫംഗ്ഷന്, ഇതെല്ലാം കിടപ്പുണ്ട്. അതിന് ഞാനിപ്പോൾ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ടെക്സ്റ്റ് അതുപോലെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് ജസ്റ്റ് വായിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ അത് ഞാൻ പറഞ്ഞില്ല. അപ്പം റിലേഷൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എ എന്ന് പറയുന്ന ഒരു സെറ്റ് എടുക്കാറുള്ള എ ഈസ് ഈക്വൽ ടു 0, 1, 2, ബി ഈസ് ഈക്വൽ ടു 2, 3, 4. ഈ രണ്ട് സെറ്റിനുള്ള ഒരു റിലേഷൻ, അതിനെ നമ്മൾ സാധാരണ എഴുതുന്ന റിലേഷൻ ആർ ഫ്രം എ ടു ബി ഇങ്ങനെ ഇങ്ങനെ എഴുതും. ആർ എന്ന് എഴുതിയിട്ട് എ ആരോ ബി കൊടുത്താൽ ഇതിനെ വായിക്കുന്നത് ഇസ് എ റിലേഷൻ ആർ ഫ്രം എ ടു ബി, എ നിന്ന് ബിയിലേക്കുള്ള റിലേഷൻ. അതിനെ നമ്മൾ ആർ എന്ന് പറഞ്ഞെടുക്കും. ആർ ഈസ് ഈക്വൽ ടു, അതിനിടെ കുറച്ച് റിലേഷൻസ് എഴുതാം ഇതുമായിട്ട് ബന്ധപ്പെട്ട്, 1, 2, 2, 3 ഇങ്ങനെ പോവാ റിലേഷൻ 1, 2, 2, 3 ഇഷ്ടംപോലെ റിലേഷൻ എഴുതാം. ഇതിനെ നമ്മൾ ഒരു സെറ്റ് ബിൽഡർ ഫോമിലാക്കുന്നത് എങ്ങനെയായിരിക്കും? റൈറ്റ് ദിസ് റിലേഷൻ ഇൻ ദ സെറ്റ് ബിൽഡർ ഫോം. അപ്പൊ ഇവിടെ ഒരു വിലയല്ല, ഓരോ ബ്രാക്കറ്റിലും രണ്ട് വിലകൾ വീതമുണ്ട്. ഒരു ബ്രാക്കറ്റിൽ രണ്ട് വിലകൾ വന്നാൽ അതിനെ നമ്മൾ എക്സ് കോമ വൈ എന്നാണ് വിളിക്കുന്നത്. ഈ എക്സ് കോമ വൈയെ നിങ്ങൾ ഒരു പേര് വിളിക്കും, ഓർഡേർഡ് പെയർ എന്ന് വിളിക്കും. ഇനി ഓരോ വിലയും ബ്രാക്കറ്റിൽ കോമ ആയിട്ട് എഴുതുന്നതിന് നിങ്ങൾ എന്താ വിളിക്കുന്നത്? ഓർഡേർഡ് പെയർ. അപ്പൊ ഇവിടെ എത്ര ഓർഡേർഡ് പെയറുകൾ തന്നിട്ടുണ്ട്?
രണ്ട് ഓർഡേഡ് പെയറുണ്ട്. ഓക്കെ, രണ്ട് ഓർഡേഡ് പെയറുള്ളതുകൊണ്ട് നമുക്ക് സെറ്റ് ഓഫ് ഹോൾ എക്സ് സച്ച് ദാറ്റ് എന്ന് എഴുതാൻ പറ്റത്തില്ല. സെറ്റ് ബിൽഡ് ഓഫ് എഴുതുമ്പോൾ രണ്ടെണ്ണം ഉണ്ട്, അപ്പൊ എക്സ് കോമ വൈ എന്ന് എഴുതാം. അപ്പൊ ഇവിടുത്തെ റിലേഷൻ ഞാൻ എഴുതുന്നു, ആർ ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ് വൈ, രണ്ടടത്തും എക്സ് വൈ ആയിട്ടാണ് കിടക്കുന്നത്, സച്ച് ദാറ്റ്. ഇനി ഈ വൈയും എക്സും തമ്മിലുള്ള റിലേഷൻ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഓരോ വൈയും എന്തായിരിക്കും? വൈ ഈസ് ഈക്വൽ ടു എന്തായിരിക്കും? ഇവിടെ ഉള്ള വൈയും ആ എക്സിനോട് വൺ ആഡ് ചെയ്യുന്നതായിരിക്കും, എക്സ് പ്ലസ് വൈ. കണ്ടോ, അതിപ്പോ എല്ലാവരും എക്സ്പ്ലസ് വൺ ആണോ എന്നില്ല, നിങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഒരു ഇത് നിങ്ങൾക്ക് ഉണ്ടാകും. ഇതാണ് ഇതിന്റെ സെറ്റ് ബിൽഡ് അപ്പ്. ഇവിടെ എക്സ് കോ റിലേഷൻ തരുമ്പോൾ നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കുക, എക്സ് കോമ വൈ എന്ന് എടുത്തിട്ട് വേണം ചെയ്യാൻ. റിലേഷൻ ആർ ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് ഓൾ എക്സ് വൈ സച്ച് ദാറ്റ് ദ റിലേഷൻ, ഓരോ വൈ എന്ന് പറയുന്നതും എക്സിനോട് വൺ കൂട്ടുന്നു. ഇവിടെ വൈ ടു കിട്ടി, വണ്ണിനോട് വൺ കൂട്ടി. ഇവിടെ വൈ ത്രീ കിട്ടി, എക്സ് എന്ന് പറയുന്ന ടുവിനോട് വൺ കൂട്ടി. സോ ദാറ്റ് ഇസ് ദ റിലേഷൻ ദാറ്റ് കണക്ട്സ്. ക്ലിയർ ആയോ? ഓക്കെ, ഇനി ഇതിനകത്ത് വേറൊരു കാര്യം പഠിക്കാനുള്ളത്, കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് ഓഫ് സെറ്റ്സ്. റിലേഷനകത്ത് തന്നെ പറയുന്നതാണ് കാർട്ടീഷ്യൻ പ്രോഡക്ട്സ്. കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് എന്താ വെച്ചാല്, ഞാൻ അത് വേറൊരു വിലകൾ പറയാം. ആർ ഇസ് ഈക്വൽ ടു കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? അപ്പൊ അവിടെ നമുക്ക് ആ എയും ബിയും രണ്ട് സെറ്റ് തന്നിട്ടുണ്ടെങ്കിൽ, എയും ബിയും രണ്ട് സെറ്റ് ആണെന്നിരിക്കട്ടെ, എയും ബിയും രണ്ട് സെറ്റ് ആണെങ്കിൽ കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് ഓഫ് എ ആൻഡ് ബി, ഡിനോട്ട് ചെയ്യുന്നത് എ ക്രോസ് ബി എന്നാണ്. ഇതിനെ വായിക്കുന്നത് എ ക്രോസ് ബി. കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് ഓഫ് എ ആൻഡ് ബി ഈസ് റീഡിറ്റ് ആസ് എ ക്രോസ് ബി. എന്താണ് എ ക്രോസ് ബി എന്ന്? അപ്പൊ നിങ്ങൾക്ക് ഒരു സെറ്റ് തരികയാണ്, എ ഈസ് ഈക്വൽ ടു ടു ഫോർ സിക്സ്, ബി ഈസ് ഈക്വൽ ടു വേറൊരു സെറ്റ് തരികയാണ് വൺ. അപ്പൊ നിങ്ങൾക്കറിയാം എൻ ഓഫ് എയ്ക്കകത്ത് എത്ര എലമെന്റ് ഉണ്ട്? ത്രീ. എൻ ഓഫ് ബി ക്കകത്ത് എത്ര എലമെന്റ് ഉണ്ട്? ടു എലമെന്റ് ഉണ്ട്. നമുക്ക് ഇതിന്റെ കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് എടുക്കാൻ പോവാം. എ ക്രോസ് ബി ഈസ് ഈക്വൽ ടു, എങ്ങനെയാ കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് എടുക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇവിടെ ഉള്ള ഓരോ വിലയും ഇവിടെ ഉള്ള വിലയുമായിട്ട് ഓർഡേഡ് പെയറാണ്. ഇവിടുത്തെ ഫസ്റ്റ് വില എടുക്കുക ടു, ഇവിടുത്തെ ഫസ്റ്റ് വില വൺ, ഇനി അതേ വില തന്നെ അടുത്ത ഇവിടുത്തെ ടു ത്രീ. കണ്ടോ, ടു കൊണ്ടുള്ള കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി അടുത്ത വില എടുക്കുക ഫോർ. ഫോർ എടുക്കുമ്പോൾ ഫോർ വൺ ഫോർ ത്രീ എന്ന് വരും. അടുത്ത ഞാൻ എടുക്കുന്നു സിക്സ് എടുക്കും, സിക്സ് വൺ സിക്സ് ത്രീ. നോക്കി, എയിലുള്ള ഓരോ വിലയും ബിയുമായിട്ട് ഒരു ഓർഡേഡ് പെയർ ബിയും കൂടെ ചേർന്നുണ്ടാകും. ഇതിനെയാണ് എ ക്രോസ് ബി. ഈ എ ക്രോസ് ബിക്കകത്ത് എത്ര എലമെന്റ്സ് ഉണ്ട് നിങ്ങൾ നോക്കിക്കേ, എത്ര ഓർഡേഡ് പെയർ ഉണ്ട്? സിക്സ് എലമെന്റ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ എൻ ഓഫ് എയ്ക്കകത്ത്, ജനറൽ ആയിട്ട് പറഞ്ഞാൽ എൻ ഓഫ് എയ്ക്കകത്ത് മൂന്ന് എലമെന്റും എൻ ഓഫ് ബിക്കകത്ത് രണ്ട് എലമെന്റും വരികയാണെങ്കിൽ എൻ ഓഫ് എ ക്രോസ് ബി കൺസിസ്റ്റ് ഓഫ് കണ്ടെയ്ൻസ് ത്രീ ഇൻറ്റു ടു എലമെന്റ്സ്, 3 into 2 ordered pairs. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ക്ലിയർ ആയോ? എന്താണ്ടോ, നമ്പർ ഓഫ് ടേംസ് ഇൻ എ ദാറ്റ് ഓഫ് നമ്പർ ഓഫ് ടേംസ് ഇൻ ബി ആണെങ്കിൽ, നമ്പർ ഓഫ് ടേംസ് ഓഫ് എ ക്രോസ് ബി എന്ന് പറയുന്നത് അവ തമ്മിൽ ഇൻറ്റു ചെയ്യുന്നതായിരിക്കും. ജനറൽ ആയിട്ട് നിങ്ങളുടെ ക്വസ്റ്റ്യന്റെ ലാസ്റ്റിൽ ഒരു ക്വസ്റ്റ്യൻ ഞാൻ കൊടുത്തിട്ടുണ്ട്, എൻ ഓഫ് എ ഹാസ് ബി എലമെന്റ്സ്, എൻ ഓഫ് ബി ഹാസ് ക്യൂ എലമെന്റ്സ്. അങ്ങനെയാണെങ്കിൽ എൻ ഓഫ് എ ക്രോസ് ബി കണ്ടെയ്ൻസ് ഓർ കൺസിസ്റ്റ് ഓഫ് എത്ര എലമെന്റ് കാണും? ആ പി ക്യൂ എലമെന്റ്സ് ആയിരിക്കും. പരീക്ഷയ്ക്ക് നിങ്ങളെ എത്തിക്കാൻ ഒരുപാട് ഓപ്ഷൻസ് വരും, പി പ്ലസ് ക്യൂ, പി റേസ് ടു ക്യൂ, പി ബൈ ക്യൂ, പി മൈനസ് ക്യൂ, ബട്ട് യു ഓർലി റൈറ്റ് ഇറ്റ് ആസ് പി ക്യൂ ഓർ എന്നാണ്. കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് ഈ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻ ആയിരിക്കും നിങ്ങളോട് ചോദിക്കുന്നത്. കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് ക്ലിയർ ആയോ? ഓക്കെ, അതിനകത്ത് ഈ ഇക്വേഷൻ ആണ് ഇമ്പോർട്ടന്റ്, എൻ ഓഫ് എ, എൻ ഓഫ് ബി, എൻ ഓഫ് എ ക്രോസ്. ഇനി നമ്മൾ അതിനകത്ത് പഠിക്കാൻ പോകുന്നത്, ഈ കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് എടുക്കുമ്പോൾ തന്നെ ഇതിനകത്തുനിന്ന് കിട്ടുന്ന ഒരു കാര്യമുണ്ട്, കുറെ ഓർഡേഡ് പെയേഴ്സ് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ ഓർഡേഡ് പെയറിന്റെ എല്ലാം എക്സ് എലമെന്റുകളെ, ദാറ്റ് ഈസ് ഫസ്റ്റ് എലമെന്റുകളെ ഒരു പേര് വിളിക്കും. സെറ്റ് ഓഫ് ഓൾ എക്സ് എലമെന്റ് ഓർ ഫസ്റ്റ് എലമെന്റിന്റെ റിലേഷൻ ഓർ ഇൻ കാർട്ടീഷ്യൻ പ്രോഡക്ട്സ്. ഓർക്കുന്നുണ്ടോ ആരെങ്കിലും? ഫസ്റ്റ് എലമെന്റുകൾ ഇവിടെ ആ ഡൊമെയിൻ എന്നാണ് വിളിക്കുന്നത്. ഇവിടെ ഉള്ള എല്ലാ ഫസ്റ്റ് എലമെന്റുകളെയും, എല്ലാ എക്സ് എലമെന്റുകളെയും വിളിക്കുന്ന പേര് ഡൊമെയിൻ എന്നാണ്. ഡൊമെയിൻ എഴുതുമ്പോൾ ഒരു കാര്യമുണ്ട്, ഇവിടെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന വില ഒരു പ്രാവശ്യം എഴുതും. അങ്ങനെയാണെങ്കിൽ തന്നിരിക്കുന്ന സെറ്റിലെ ഡൊമെയിൻ എന്ന് പറയുന്ന ഏതൊക്കെ? ഡൊമെയിൻ ഈസ് ഈക്വൽ ടു
set of all x element or first element in the given set or ordered pair edokke irikku 2 4 6 ini adutha range rendamatha velagale vilikkunna perana range ennu vilikkunna set of all y elements or second element adine nammude range ennu ibudutha range edokke ഡൊമെയിൻ ഓർത്തിരിക്കണം. ഡൊമെയിൻ സാധാരണ ഇങ്ങനെ ചോദിക്കാറില്ല, ചിലവിടെ കട്ടിയായിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്. അപ്പൊ എന്താ ഡൊമെയിൻ എന്ന് പറഞ്ഞാല്, ഡൊമെയിൻ ഈസ് ദ സെറ്റ് ഓഫ് ഓൾ എക്സ് എലമെന്റ് ഓർ ഫസ്റ്റ് എലമെന്റിന്റെ ഗിവൺ relation, that is called domain. That of second element or y element is called range. ഇതിനെ രണ്ടും ഓർത്തിരിക്കണം. ഇനി ഡൊമെയിന്റെ ക്വസ്റ്റ്യൻ വേറെ തരത്തിലായിരിക്കും നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരുന്നത്. ഈ രീതി വരണമെന്നില്ല. ഡൊമെയിന്റെ ക്വസ്റ്റ്യൻ വരുന്നത് ഇപ്പോ പലതരത്തിൽ ചോദിക്കാൻ നിങ്ങൾക്ക് സാധാരണഗതി കണ്ടുവരുന്ന ഒരു ക്വസ്റ്റ്യൻ ഡൊമെയിൻ എന്ന് പറയുന്നത്, ഞാൻ ആ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്, അതേ മോഡലിൽ വേറെ ഒന്നാണ് ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ ഡൊമെയിൻ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഫൈൻഡ് ദ ഡൊമെയിൻ ഓഫ് അല്ലെങ്കിൽ ദ ഡൊമെയിൻ ഓഫ് ദ ഫംഗ്ഷൻ എന്നൊക്കെ പറഞ്ഞായിരിക്കും തരുന്നത്. ഡൊമെയിൻ ഓഫ് ദ ഫംഗ്ഷൻ എങ്ങനെയായിരിക്കും തരുന്നത്? അപ്പൊ ഡൊമെയിൻ ഓഫ് ദ ഫംഗ്ഷൻ, നമ്മൾ ഫംഗ്ഷനെ നിങ്ങൾ ഡിനോട്ട് ചെയ്യുന്ന എഫ് ഓഫ് എക്സ് കൊണ്ടാണ്, ഒരു ഫംഗ്ഷനെ ഡിനോട്ട് ചെയ്യുന്ന എഫ് ഓഫ് എക്സ് കൊണ്ടാണ്. അപ്പൊ ഡൊമെയിൻ ഓഫ് ദി ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് ഈസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ പ്ലസ് വൺ ഡിവൈഡഡ് ബൈ എക്സ് സ്ക്വയർ മൈനസ് 8x plus 50. ഇനി ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, നമുക്ക് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഡൊമെയിൻ കണ്ടുപിടിക്കുമ്പോൾ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ തരികയാണെങ്കിൽ ഒരു കാര്യം പറയാം, ന്യൂമറേറ്റർ വരെ നമ്മൾ നോക്കുകയേ വേണ്ട. വാട്ട് എവർ മേ ബി ദ ന്യൂമറേറ്റർ, ന്യൂമറേറ്ററിനെ കൺസിഡർ ചെയ്യേ വേണ്ട. സെക്കൻഡ് ഡിഗ്രി ആകാം, ഫസ്റ്റ് ഡിഗ്രി ആകാം, ക്യൂബിക് ആകാം, ഏതോ ആകാം, ബട്ട് അതിനെ നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല. നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, താഴത്തെ വരകളുടെ ഫാക്ടേഴ്സ് കണ്ടുപിടിക്കുക, സീറോസ് കണ്ടുപിടിക്കുക. നിങ്ങൾക്കറിയാം നമ്മൾ മുമ്പേ ചെയ്ത പോലെ സീറോസ് കണ്ടുപിടിക്കാൻ അറിയാം. ഇവിടുത്തെ സീറോസ് ഏതൊക്കെ? മീൻസ് എക്സിന്റെ വിലകൾ മുമ്പേ കണ്ടുപിടിച്ച പോലെ മൈനസ് ബി പ്ലസ് ഓർ മൈനസ് വെച്ച് ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് സംഖ്യ തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ മൈനസ് എയ്റ്റും ഫിഫ്റ്റീനും വരുന്ന സംഖ്യകൾ ഏതൊക്കെ ഏതൊക്കെ വരും? ഏതൊക്കെ ആയിരിക്കും? മൈനസ് ത്രീയും മൈനസ് ഫൈവ്. അപ്പൊ ഈ മൈനസ് ത്രീയും മൈനസ് ഫൈവും വരുമ്പോഴേ ഉള്ള പ്രത്യേകത, അതിന്റെ ഓപ്പോസിറ്റ് സൈൻ ആയിരിക്കും നമ്മൾ എഴുതേണ്ടത്. എന്താ അതിന്റെ ഓപ്പോസിറ്റ് സൈൻ? ത്രീയും ഫൈവും. ഈ ഇക്വേഷനില് ത്രീയും ഫൈവും കൊടുത്താൽ എന്ത് സംഭവിക്കും? എക്സ് സ്ക്വയർ മൈനസ് എയ്റ്റ് എക്സ് പ്ലസ് ഫിഫ്റ്റീൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ രണ്ട് വിലകൾ ത്രീയോ ഫൈവോ കൊടുത്താൽ എന്താ സംഭവിക്കുക? പറയാം, ആ രണ്ട് വില കൊടുത്തു കഴിഞ്ഞാൽ ഇത് സീറോസ് ആകും. അപ്പൊ സീറോ കിട്ടാത്ത റിയൽ നമ്പറിലെ എല്ലാ വിലകളും ഇതിന്റെ ഡൊമെയിൻ ആയിരിക്കും എന്നാണ് നമ്മൾ പറയുന്നത്. അതിന് നമ്മൾ മാത്തമാറ്റിക്കൽ രീതിയിൽ എഴുതുന്നത് ഡൊമെയിൻ ഈസ് ഈക്വൽ ടു സെറ്റ് ഓഫ് റിയൽ നമ്പർ എന്നുള്ളതാണ് ആർ എന്ന് കൊടുത്തത്. ആറിൽ നിന്ന് ഈ രണ്ട് വിലകൾ മാത്രം മാറും. ആറിൽ നിന്ന് മൈനസ് 2, 3 സ്ഥലം നമുക്ക് ഏതൊക്കെയായിരുന്നു? ആ 3, 5. അപ്പൊ നമ്മൾ എങ്ങനെ എഴുതും? ത്രീയും ഫൈവും കൊടുത്തു കഴിഞ്ഞാൽ ഇത് സീറോ വരും. ഇത് സീറോ ആകാത്ത ബാക്കി എല്ലാ വിലകളും ഇതിന്റെ ഡൊമെയിനാണ് എന്ന് പറഞ്ഞാൽ റിയൽ നമ്പറിൽ നിന്ന് 3, 5 ഒഴിച്ചിട്ടുള്ള എല്ലാ റിയൽ നമ്പറും ഇതിന്റെ ഡൊമെയിനാണ്. നമുക്ക് എഴുതി വെക്കാൻ പറ്റത്തില്ല, ഇഷ്ടം പോലെ റിയൽ നമ്പേഴ്സ്. അതുകൊണ്ട് നമ്മൾ അതിനെ മാത്തമെറ്റിക്കൽ ആയിട്ട് സിമ്പിൾ ആയിട്ട് എഴുതുന്നതാണ് ആറ് മൈനസ് 3. ഇങ്ങനെയൊക്കെയുള്ള ആൻസർ കാണുമ്പോൾ നിങ്ങൾ നോക്കത്തേയില്ല, മൈൻഡ് ചെയ്യത്തേയില്ല, എന്താണ് നിങ്ങൾ നോക്കാൻ പോകുന്നത്, അത് വലിയ കാര്യങ്ങളൊന്നും ഇല്ല. ഉണ്ടോ? പിന്നെ എന്തേ ഉള്ളൂ? സീറോ വരാത്ത ബാക്കി വിലകളല്ല എന്നുള്ള അർത്ഥത്തിലാണ് ഇത് എഴുതിയത്. സെറ്റ് ഓഫ് റിയൽ നമ്പറിൽ നിന്ന് സീറോ വരാത്ത ബാക്കി വാല്യൂസ് ആണ് ഇതിന്റെ ഡൊമെയിൻ എന്ന് പറയുന്നത്. സോ വി സേ ദാറ്റ് ഡൊമെയിൻ ഈസ് ഈക്വൽ ടു ആർ മൈനസ് 3. ക്ലിയർ ആയോ? ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ ഞാൻ നിങ്ങൾക്ക് അതിനകത്ത് തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ റേഞ്ച് കണ്ടുപിടിക്കുന്ന ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്.
ഇതെല്ലാം നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഇതിനകത്ത് ചെറിയ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള കാര്യങ്ങളാണ് സെറ്റ്സ് റിലേഷൻസ് ഫംഗ്ഷൻസിനകത്ത് വരുന്നത്. വലിയ ടഫായിട്ടുള്ള ചോദിക്കത്തേ ഇല്ല, പക്ഷെ ചെറിയ ചെറിയ പോയിന്റുകൾ ഒരുപാട് പഠിക്കുന്നതിനനുസരിച്ചാണ് അതിന് മാർക്ക് കിട്ടാൻ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മൾ ഇനി ഇതിനകത്ത് പഠിക്കാൻ പോകുന്നത് രണ്ട് ഫംഗ്ഷൻസ് നമ്മൾ എടുത്തു, എഫ് ഓഫ് എക്സ്. ഫംഗ്ഷൻസ് എന്താ? ഫംഗ്ഷൻ എഫ് റം, ഫംഗ്ഷനെ നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന എഫിലാണ്. എഫ് റം എക്സ് ടു വൈ എന്നും എ ടു ബി എന്നും ഒക്കെ നമ്മൾ എടുക്കാറ്. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫംഗ്ഷൻസും അതിന്റെ ഗ്രാഫുകളും ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഫസ്റ്റ് ഇയറിലെ ടെക്സ്റ്റിലെ റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസ് എന്ന് പറയുന്ന സെക്കൻഡ് ചാപ്റ്ററിന്റെ ലാസ്റ്റ് പാർട്ടില് കുറച്ച് ഗ്രാഫുകൾ കൊടുത്തിട്ടുണ്ട്. ഗ്രാഫിന്റെ ഷേപ്പ്, അതിന്റെ ജനറൽ ഫോം, അതെല്ലാം നിങ്ങൾ പഠിച്ചോണം. ഏതെങ്കിലും ചോദ്യം ഗ്രാഫുകൂടെ പറഞ്ഞ് പഠിപ്പിക്കാൻ നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ഇനി നമുക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളത് ഒരു ഫംഗ്ഷനെ നമ്മൾ എഫ് ഓഫ് എക്സ് എന്ന് എടുക്കാം. എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു 3x മൈനസ് 2. സെക്കൻഡ് ഇയറിൽ ഇതിന്റെ ബാക്കി നിങ്ങൾക്ക് പഠിക്കാം റിലേഷൻസ് ഫംഗ്ഷൻസ്. വേറൊരു ഫംഗ്ഷനെ ഞാൻ ജി ഓഫ് എക്സ് എന്ന് എടുക്കാം. ജി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു എക്സ് സ്ക്വയർ പ്ലസ് 5. രണ്ട് ഫംഗ്ഷൻ, ആ ഫംഗ്ഷന്റെ ഡിഗ്രി നമുക്ക് ഏതുമാകാം, അതുകൊണ്ട് അതിന് പ്രത്യേകത കാണിക്കുന്നില്ല. ഇഷ്ടമുള്ള ഡിഗ്രി ഇല്ല. എഫ് ഓഫ് എക്സ് ജി ഓഫ് എക്സ്. വി വാണ്ട് ടു ഫൈൻഡ് ദ വാല്യൂ ഓഫ് എഫ് പ്ലസ് ജി ഓഫ് എക്സ്. ഇങ്ങനെ ആയിരിക്കും ചോദിക്കുന്നത്. ദ വാല്യൂ ഓഫ് എഫ് പ്ലസ് ജി ഓഫ് എക്സ്. എഫ് പ്ലസ് ജി ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഇസ് ഈക്വൽ ടു എഫ് ഓഫ് എക്സ് പ്ലസ് ജി ഓഫ് എക്സ്. എഫ് പ്ലസ് ജി ഓഫ് എക്സ് ഇക്വേഷൻ എന്താ? ആ എഫ് ഓഫ് എക്സ് പ്ലസ് ജി ഓഫ് എക്സ്. അപ്പൊ എഫ് ഓഫ് എക്സിന്റെ വില ഇവിടെയുണ്ട് 3x മൈനസ് 1 പ്ലസ് ജി ഓഫ് എക്സിന്റെ എക്സ് സ്ക്വയർ പ്ലസ്. ഇതുപോലെ ഭംഗിക്ക് വേണ്ടി നമ്മൾ സെക്കൻഡ് ഡിഗ്രി ആദ്യം എഴുതും, ഫസ്റ്റ് ഡിഗ്രി എഴുതും. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഹലോ, ആ ഇതെത്ര, ഇതെത്ര വരും? മൈനസ് 1, മൈനസ് 1 പ്ലസ് 5 എത്ര വരും? ആ പ്ലസ് 4, എക്സ് സ്ക്വയർ പ്ലസ് 3x പ്ലസ്. ഇനിയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കും. ഇനി ചിലപ്പോൾ ചോദിക്കും ഫൈൻഡ് എഫ് പ്ലസ് ജി ഓഫ് മൈനസ് 1 അല്ലെ എഫ് പ്ലസ് ജി ഓഫ് 2 എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ തന്നിട്ടുന്ന കണ്ടുപിടിച്ചിട്ട് എഫ് ഓഫ് എക്സ് പ്ലസ് ജി ഓഫ് എക്സ് കണ്ടിട്ട് അവിടെ ലാസ്റ്റ് എക്സ് ഉള്ളിടത്ത് 2 എന്നുള്ള വാല്യൂ. സോ യു വിൽ ഗെറ്റ് 2 സ്ക്വയർ പ്ലസ് 3 ഇൻറ്റു 2 പ്ലസ് 4 എന്ന് വരും. ദാറ്റ് ഈസ് 4 പ്ലസ് 6 പ്ലസ് 4 വരും. ദാറ്റ് ഇസ് ഈക്വൽ ടു 4. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ചെയ്യുന്നത്. സോ എഫ് പ്ലസ് ജി ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ, എഫ് ഓഫ് എക്സ് പ്ലസ് ജി ഓഫ് എക്സ്. എഫ് മൈനസ് ജി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു എഫ് ഓഫ് എക്സ് മൈനസ് ജി ഓഫ് എക്സ്. എഫ് ബൈ ജി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു എഫ് ഓഫ് എക്സ് ഡിവൈഡഡ് ബൈ ജി ഓഫ് എക്സ്. എഫ് ഇൻറ്റു ജി ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു എഫ് ഓഫ് എക്സ് ഇൻറ്റു ജി ഓഫ് എക്സ്. ഈ ഒരു കാര്യങ്ങൾ ആരുണ്ട്, അതൊരു പ്രോപ്പർട്ടീസ് ആയിട്ട് പറഞ്ഞു തരാനുള്ള കാര്യങ്ങളൊന്നും ഇല്ല, നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാക്കാവുന്ന കാര്യങ്ങൾ. ഞാൻ ഒരു പർട്ടിക്കുലർ വാല്യൂ കണ്ടുപിടിക്കുക, ഇതിനെയാണ് നിങ്ങൾ ഈ കാര്യം. അപ്പൊ ഈ സെറ്റ്സ് റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻസ് അതിന്റെ ഫസ്റ്റ് പാർട്ടിൽ ഇത്രയും കാര്യങ്ങളാണ് ക്ലിയർ ആയിട്ട് പഠിക്കുന്നത്. ചുമ്മാ പഠിച്ചാൽ പോലെ, വളരെ ക്ലിയർ ആയിട്ട് പഠിച്ചാൽ മാത്രം ഇത് ചെയ്യാൻ പറ്റും, എളുപ്പം മാർക്ക് മേടിക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണ്. ഇഷ്ടമൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറെ വിലകൾ തരും. അതിന് നേരെ കോംപ്ലിമെന്റ് ചിലപ്പോൾ സെറ്റ് ബിൽഡർ ഫോം ആയിരിക്കും തരുന്നത്, ചിലപ്പോൾ റോസ്റ്റർ ഫോം ആയിരിക്കും തരുന്നത്. സെറ്റ് ബിൽഡർ ആണെങ്കിൽ അതിനെ റോസ്റ്റർ ആക്കിയിട്ട് മാത്രമേ നിങ്ങൾ ചെയ്യാവുള്ളൂ, അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് വിലകൾ കിട്ടുകയുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഇതിനകത്ത് പഠിക്കാനുള്ളത്. അപ്പൊ നമുക്ക് ഇനി ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് ഡൗട്ട് വല്ലതും ഉണ്ടോ? ക്വസ്റ്റ്യൻ പേപ്പറില് ഞാൻ തന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡൗട്ട് ഉള്ളത് വല്ലതും ഉണ്ടോ പറയാം? അതെല്ലാം ചെയ്തോ നിങ്ങൾ? കേൾക്കുന്നില്ലേ? ഹലോ, ഓക്കെ ഓക്കെ. ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം ചെയ്തായിരുന്നു നിങ്ങളതോ? ഡൗട്ട്, എന്നെ ഡൗട്ട് ഉള്ള ക്വസ്റ്റ്യൻ എത്ര, എത്രാമത്തെ ക്വസ്റ്റ്യൻ? എട്ടാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇഫ് എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു, നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു റൂട്ട് ഓഫ് എക്സ് മൈനസ് 2 പലതവണ എൻട്രൻസ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുള്ള എഫ് ഓഫ് എക്സ് ഇസ് ഈക്വൽ ടു ദെൻ ദ ഡൊമെയ്ൻ ഓഫ് എഫ് ഈസ്. നിങ്ങൾ ഒറ്റ കാര്യം ഓർത്തിരിക്കുക, എഫിന്റെ ഡൊമെയിൻ കണ്ടുപിടിക്കുമ്പോഴേ എങ്ങനെയായിരിക്കും കണ്ടുപിടിക്കുന്നതാണ് നിങ്ങൾ ആലോചിക്കുന്നത്. ഇവിടെ ഏത് വില കൊടുത്താൽ ഇത് സീറോ വരും? എഫ് ഓഫ് എക്സ് സീറോ വരണമെങ്കിൽ എക്സിന് 2 കൊടുക്കണം. ഡൊമെയിൻ പറയുമ്പോൾ നമ്മൾ ഒരു ഓർഡേർഡ് പെയർ ആയിട്ടേ പറയത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ റൂട്ട് വരുന്ന ഫംഗ്ഷൻസ് എല്ലാം
ഡൊമെയിൻ എന്ന് പറയുന്നത് ആദ്യം എന്ത് വില കൊടുത്താലാണ് സീറോ എന്ന് ടൂ അപ്പുറത്ത് ഇൻഫിനിറ്റി മസ്റ്റ് ആയിട്ട് സോ ടു ഇൻഫിനിറ്റി ഇൻഫിനിറ്റി എന്നുള്ളത് അതിന്റെ ഓർഡറിലുള്ളതാണ് റൂട്ട് വരുന്ന ഫംഗ്ഷൻ എല്ലാം ഫസ്റ്റ് ഡിഗ്രി ആണെങ്കിൽ ഇപ്പൊ ഫസ്റ്റ് ഡിഗ്രിയാണ് അപ്പൊ അവിടെ ആദ്യം അതിനൊരു വിലയും കാണും അപ്പുറത്ത് നിങ്ങള് സെക്കൻഡ് ഇയർ ഇൻക്രീസിംഗ് ഡിക്രീസിംഗ് ഫംഗ്ഷൻ ഒക്കെ പറയുമ്പോഴും ഈ ഇൻഫിനിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട് ഇതൊരു ജനറൽ റിസൾട്ടിനകത്ത് വരുന്ന കാര്യമാണ് ഒരു റൂട്ട് വരുന്ന ഫംഗ്ഷൻ ആണെങ്കിൽ ദാറ്റ് മീൻസ് ഫസ്റ്റ് ഡിഗ്രി ആണെങ്കിൽ അതിന്റെ സെക്കൻഡ് വാല്യൂ എന്ന് പറയുന്നത് ഇൻഫിനിറ്റി ഫസ്റ്റ് വാല്യൂ എന്ന് പറയുന്നത് അതിന് ഏത് വാല്യൂ കൊടുത്താലാണോ സീറോ വരുന്നത് അത് സോ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ടു ഇൻഫിനിറ്റി ആയിരിക്കും അവിടെ ടു ഇൻഫിനിറ്റി എന്നൊരു ആൻസർ ഉണ്ടോ എന്ന് നോക്കി ഉണ്ടോ ഓപ്ഷൻ ഏതാ ഓപ്ഷൻ ഏതാ ഓപ്ഷൻ അപ്പൊ ഇത് ഇമ്പോർട്ടന്റ് ആണ് ചെറിയൊരു കാര്യമേ ഉള്ളൂ പക്ഷെ വളരെ എഴുതത്തില്ല ഓക്കെ വേറെ ഏതെങ്കിലും ഡൗട്ട് ഉള്ളതുണ്ടോ അതിനകത്ത് ഈ ഡൗട്ട് മാറിയോ നിങ്ങൾക്ക് ഇതിന്റെ ഡൗട്ട് മാറിയോ ഓക്കെ വേറെ ക്വസ്റ്റ്യൻസ് എല്ലാം ഉണ്ടോ അറിയാൻ വയ്യാത്ത ഉണ്ടെങ്കിൽ പറയാ ഇല്ലെങ്കിൽ വേണ്ട ഈ തന്നേക്കുന്ന മോഡലിൽ അറിയാൻ വയ്യാത്ത ക്വസ്റ്റ്യൻ എല്ലാം ഉണ്ടെങ്കിൽ ചോദിക്കുക കാര്യം ഇത് പത്ത് ക്വസ്റ്റ്യൻ ഉള്ളൂ എന്നുള്ളതല്ല ക്വസ്റ്റ്യന്റെ എണ്ണം അല്ല നിങ്ങൾ നോക്കേണ്ടത് ഓരോ ക്വസ്റ്റ്യൻ്റെ ഇമ്പോർട്ടൻസ് അനുസരിച്ചാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത് ചില ക്വസ്റ്റ്യൻ വളരെ സിമ്പിൾ ആയിരിക്കും അതിനകത്ത് നിന്ന് അങ്ങനെയും വരാറുണ്ട് ചില ക്വസ്റ്റ്യൻ സിമ്പിൾ ആണ് പക്ഷെ കണ്ടാ ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നും ചില ക്വസ്റ്റ്യൻ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരിക്കും അങ്ങനെ മൂന്ന് രീതിയിലാണ് ക്വസ്റ്റ്യൻ അപ്പൊ അത് ഈ കാര്യങ്ങൾ തന്നേക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിച്ചാൽ മാത്രം ചെറിയ കാര്യങ്ങൾ അതിനകത്ത് ഒരു ഡിസ്ജോയിന്റ് സെറ്റിന്റെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കണ്ടോ എല്ലാവരും ആരെങ്കിലും ക്വസ്റ്റ്യൻ നമ്പർ ഐ തിങ്ക് ഇതാരോ എവിടെയായിരുന്നു മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചെയ്തോ ആൻസർ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്തോ അതിന്റെ ആൻസർ എത്ര അതായത് അവിടെ ചോദിച്ചേക്കുന്ന എ ആൻഡ് ബി ആർ ടു ഡിസ്ജോയിന്റ് സെറ്റ് എന്നാൽ നമ്മൾ മുമ്പേ പറഞ്ഞു ഡിസ്ജോയിന്റ് സെറ്റിനെ സംബന്ധിച്ച് കോമൺ എലമെന്റുകൾ ഒന്നുമില്ല എസ് ഈക്വൽ ടു ഡിസ്ജോയിന്റ് സെറ്റിൽ എ ഇസ് ഈക്വൽ ടു സീറോ വൺ ടു ബി ഇസ് ഈക്വൽ ടു ഫോർ ഫൈവ് സെവൻ ഇതൊരു ഡിസ്ജോയിന്റ് സെറ്റ് അല്ലേ കോമൺ ആയിട്ടുണ്ടോ അവിടെ എലമെന്റുകളെല്ലാം അപ്പൊ ഇതിന്റെ എ ഇന്റർസെക്ഷൻ ബി ഞാൻ എടുക്കാൻ പോവാം എ ഇന്റർസെക്ഷൻ ബി ഇസ് ഈക്വൽ ടു എ ഇന്റർസെക്ഷൻ ബി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് രണ്ടിനകത്ത് കോമൺ ആയിട്ട് എലമെന്റുകൾ വരണം ഇവിടെ കോമൺ ആയിട്ട് എലമെന്റുകൾ വരുന്നുണ്ടോ ഇല്ല അതുകൊണ്ട് നമ്മൾ ആ വിലയെ ഫൈവ് എന്ന് എഴുതും ഓർ ഇങ്ങനെ എലമെന്റുകൾ ഒന്നും ഇല്ല എന്ന് പറഞ്ഞാൽ സീറോ എലമെന്റ് സോ ദാറ്റ്സ് നോട്ട് ബൈ ഇത് എ ഇന്റർസെക്ഷൻ ബി ഇസ് ഈക്വൽ ടു ഫൈവ് എന്ന് തന്നെ വേണം അതിനകത്ത് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഓപ്ഷൻ എത്ര അതിനകത്ത് ആൻസർ വരുന്നത് ഏതാണ് ഓക്കെ അപ്പൊ അത് ഡിസ്ജോയിന്റ് സെറ്റ് ഓക്കെ ഓക്കെ ഡിസ്ജോയിന്റ് സെറ്റ് എന്താണെന്ന് അറിയാൻ വയ്യാത്ത ഒരാൾക്ക് അത് ആൻസർ ചെയ്യാൻ പറ്റത്തില്ല ഡിസ്ജോയിന്റ് സെറ്റ് അറിയാവുന്ന ഒരാളുടെ ഒരു എക്സാമ്പിൾ എഴുതിയാലും വേണമെങ്കിൽ നോക്കാൻ പറ്റും അപ്പൊ എളുപ്പം മനസ്സിലാക്കും അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത് ചെറിയ ചെറിയ പോയിന്റുകൾ പഠിച്ച് എഴുതിന്റെ കാര്യങ്ങളാണ് ഇതിനകത്തുള്ളത് അതുകൊണ്ടാണ് ഡിസ്ജോയിന്റ് സെറ്റിനെ കുറിച്ചുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറയാം ഇനി ഇതിനകത്ത് ഡൗട്ട് വല്ലതും ഉണ്ടോ മിക്കവാറെല്ലാം ചെയ്യാവുന്നതാണെന്ന് തോന്നുന്നു പിന്നെ ഇന്ന് ഞാൻ പഠിപ്പിച്ച കാര്യങ്ങളൂടെ വെച്ച് നിങ്ങൾ ഒന്നുകൂടെ നീ ചെയ്ത് നോക്കണം ആൻസർ സംശയമുള്ളത് നീ ഡൗട്ടുകൾ എല്ലാം ഉണ്ടോ നോക്കി ഡൗട്ടൊന്നും ഇല്ലല്ലോ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ ആ പറഞ്ഞോ സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ ആൻസർ ഓക്കെ ഓക്കെ സെക്കൻഡ് ക്വസ്റ്റ്യൻ്റെ ആൻസർ എ ഇന്റർസെക്ഷൻ സി യൂണിയൻ ബി ഇന്റർസെക്ഷൻ ഡി ഇസ് ഈക്വൽ ടു ആ അതൊരു സിംഗിൾ ടൺ സെറ്റാണ് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നുന്നു അതിൻ്റെ ആൻസർ ഇവിടെ ഓപ്ഷൻസ് ഏതൊക്കെ അതിൽ കൊടുത്തേക്കുന്നു ബി എ ടു ആണ് സിംഗിൾ ടൺ സെറ്റ് ആണ് ടു ആണ് ടു കിട്ടിയല്ലോ അല്ലേ അത് ഒരുപാട് കണ്ടീഷൻ തന്നേക്ക എല്ലാം നോക്കി സെറ്റ് ബിൽഡർ ഫോമിലാണ് അതിനെ നിങ്ങൾ ആദ്യം റോസ്റ്ററിലാക്കണം എക്സ് എലമെന്റ് ഓഫ് എ ടു എക്സ് സ്ക്വയർ മൈനസ് വൈ എക്സ് പ്ലസ് ടു സീറോ അതിനകത്ത് എക്സ് കണ്ടുപിടിക്കണം രണ്ടാമത്തെ എക്സ് ഈസ് ആൻ ഈവൻ പ്രൈം നമ്പർ ഈവൻ പ്രൈം നമ്പർ ഒറ്റ വരണേ ഉള്ളത് ഏതാ ടു മൂന്നാമത്തെ സെറ്റ് ഓഫ് ഓൾ എക്സ് സച്ച് ദാറ്റ് സെറ്റ് ഓഫ് ഓൾ ഈവൻ പൊസിഷൻസ് ഓഫ്
അതായത് ഇന്റിയ ഇന്റിയേഴ്സിന്റെ എഴുതാൻ പറ്റും. ഈവൻ പോസിറ്റീവ് ഇന്റിയേഴ്സ് അത് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. പിന്നത്തെ എക്സ് പ്ലസ് ടു വൈ ഈസ് ഈക്വൽ ത്രീ, അതിനകത്ത് നിന്നുള്ള നിങ്ങൾ എക്സിന്റെയും വൈയുടെയും വിലകൾ കണ്ടുപിടിക്കണം, രണ്ട് വിലകൾ. ഇതെല്ലാം കൂടെ ചേർത്ത് നോക്കുമ്പോൾ ചെയ്തു വരുമ്പോൾ സിമ്പിൾ ആണ്, പക്ഷേ അല്ലെ ഇത്രയും ചെയ്യാനുണ്ടാവും. സെക്കൻഡ്ല അത് ആർക്കെങ്കിലും വേറെ ഡൗട്ട് ഉണ്ടോ? അത് സെക്കൻഡ് ക്വസ്റ്റ്യൻ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഡൗട്ട് ഉണ്ടോ? അത് കേൾക്കാൻ പറ്റുന്നില്ലേ? ഓക്കെ ഓക്കെ, വേറെ ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. ഈ കാര്യങ്ങൾ പത്ത് ചോദ്യം ഉണ്ടെന്നുള്ളതല്ല, നിങ്ങൾ ഈ പത്ത് ചോദ്യം ചെയ്ത് പഠിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ക്വസ്റ്റ്യൻ എവിടെ കണ്ടാലും നിങ്ങൾ ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് അല്ലാതെ ഇനി കുറെ ക്വസ്റ്റ്യൻസ് ലാസ്റ്റ് തരും. അപ്പൊ അതിനകത്ത് ഇതും ഈ തിയറും കൂടെ, തിയറികൾ ഓർത്തിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ. ഇത്രയും ക്ലിയർ ആണല്ലോ, ഇന്ന് പറഞ്ഞതിനകത്ത് ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. ഇല്ല. അപ്പൊ ഇത് നിങ്ങൾ വൃത്തിയായിട്ട് പഠിക്കുക. ഓരോ ദിവസവും തരുന്ന ക്വസ്റ്റ്യൻസ്, അതിപ്പോ ഫിസിക്സ് ആയാലും മാത്സ് ആയാലും കെമിസ്ട്രി ആയാലും, അതാത് ദിവസം തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കുക, നിങ്ങളുടെ ഡൗട്ടുകൾ തീർക്കുക. ഇനി ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ക്ലിയർ ചെയ്യുക, ബാക്കി നമുക്ക് അടുത്ത ദിവസം പഠിപ്പിക്കാം. അപ്പൊ ഫ്രൈഡേ ഞാൻ വീണ്ടും ഒരു മാത്സിന്റെ ക്ലാസ് കാണും. അന്ന് നമ്മൾ നോക്കുമെങ്കിൽ സെക്കൻഡ് ഇയറിലെ റിലേഷൻസ് ഫംഗ്ഷൻസ് ആയിരിക്കും എടുക്കുന്നത്, അല്ലെ? ഫസ്റ്റ് ഇയറിലെ ഒരു ചാപ്റ്റർ എടുത്ത് തീർത്തിട്ട് നമുക്ക് സെക്കൻഡ് ഇയർ എടുക്കാം. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ ഇന്ന് പഠിപ്പിച്ച ഡൗട്ട് ഇല്ല, നിങ്ങൾ ശരിക്കും ചെയ്ത് നോക്കുക. വേറെ ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. ഓക്കെ, ബാക്കിയപ്പോ ബാക്കിയപ്പോ അടുത്ത ദിവസം ആയിക്കോട്ടെ. ഓക്കെ ഓക്കെ ഓക്കെ. ഇത് വെക്കുമ്പോഴേ ശബ്ദത്തിന്റെ അറിയത്തില്ലേ ഞാൻ എത്രമാത്രം പറയുന്നുണ്ട്? ഒരുപാട് കൂടുന്നുണ്ടോ ശബ്ദം? അറിവാണ്, നമ്മളിടക്ക് നോക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നി ഞാൻ അലക്കിയാണെന്ന്. അലച്ചൊന്നുമില്ലേ, അറിയത്തില്ല ശബ്ദം. അത് മാറ്റിക്കോളൂ, എന്താ അത് മാറ്റിക്കോളൂ.